प्रहृष्येत् प्रियं प्राप्य नोद्विजेत् प्राप्य च प्रियं स्थिरबुद्धिरसम्मूढो ब्रह्मविद् ब्रह्मणि स्थितः. हरे कृष्ण. ഹരേ കൃഷ്ണ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംപ്രധാനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബാഹ്യസ്പർശേഷ്വസക്താത്മാ വിന്ദത്യാത്മനിയൽ സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാകില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നതുകൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യേ ഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്ദേയ ന തേഷു രമതേ ബുധഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രീയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന സുഖദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശക്നോതി ഹൈവ യസോഢും പ്രാക്ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്ത സസുഖീ നരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുൻപ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കുവാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കുവാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോന്ത സുഖോന്തരാരാമ തഥാന്തർജ്യോതിരേവ യഃ സ യോഗി ബ്രഹ്മ നിർവാണം ബ്രഹ്മബോധോധിഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പോകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലഭന്തെ ബ്രഹ്മ നിർവാണം ഋഷയഃ ക്ഷീണകൽമഷാഃ ഛിന്നദ്വൈധായതാത്മാനഃ സർവഭൂതഹിതേ രതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരുമായവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാം ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോഃ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയമനോ ബുദ്ധിർമുനിർമോക്ഷപരായണഃ വിഗതേച്ഛാഭയക്രോധോ യഃ സദാ മുക്ത ഏവ സഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബാഹ്യ വിഷയങ്ങളെയെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാധ്വരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയ കാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഹരേ കൃഷ്ണ.
Hare Krishna. Om Tat Sat Idi Srimad Bhagavad Gita Su Upanishalsu Brahma Vidyayam Yoga Shastre Shri Krishna Arjuna Samvade Sannyasa Yogo Nama Panjamodhyayaha. Hare Krishna. ഹരേ കൃഷ്ണ. കർമ്മയോഗം, അതായത് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്ന ശ്രീമദ് ഭഗവത്ഗീതയിലെ 5-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരി ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ Hare Krishna Mataji. കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ. Hare Krishna. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലോ നമുക്ക് കുറച്ചു നേരം. മാതാജി, സിന്ധു മാതാജി നന്നായി കീർത്തനം ചൊല്ലും. ഓക്കെ, സിന്ധു മാതാജി ചൊല്ലൂന്ന. നന്നായി ചൊല്ലും മാതാജി. ഹരേ കൃഷ്ണ. സീത മാതാജി, ഞാൻ അത് അയച്ചു തന്നത് കിട്ടിയിരുന്നല്ലോ അല്ലെ? കിട്ടിയിരുന്നു. ശ്ലോകം ചൊല്ലിയിരുന്നത് കിട്ടിയിരുന്നു. ഞാൻ കേൾക്കാറുണ്ട് മാതാജി. ഓക്കെ മാതാജി, താങ്ക് യു. സിന്ധു മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ, ജയ ജയ ഭാഗവത, ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ, ജയ ജയ ഭാഗവത ദേവാ, ജയ ജയ ഭാഗവത, ജയ ജയ ഭാഗവത ദേവാ, ജയ ജയ ഭാഗവത, ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ, ജയ ജയ ഭാഗവത ദേവാ, ജയ ജയ ഭാഗവത. കിങ്കിണി പദകമല കൃഷ്ണ കങ്കണ കരയുഗള, കുങ്കുമ പങ്കില വക്ഷസ്ഥലവര കുവലയദള നീല, ദേവാ ജയ ജയ ഭാഗവത. കിങ്കിണി പദകമല കൃഷ്ണ കങ്കണ കരയുഗള, കുങ്കുമ പങ്കില വക്ഷസ്ഥലവര കുവലയദള നീല, ദേവാ ജയ ജയ ഭാഗവത. ദധി നവനീതഹര കൃഷ്ണ തരുണീ ചിത്തഹര, ദയയാ പാലയ ദാമോദര ഹരി തുളസീദാമധര, ദേവാ ജയ ജയ ഭാഗവത. ദധി നവനീതഹര കൃഷ്ണ തരുണീ ചിത്തഹര, ദയയാ പാലയ ദാമോദര ഹരി തുളസീദാമധര, ദേവാ ജയ ജയ ഭാഗവത. ഗോവർദ്ധനധരണ കൃഷ്ണ ഗോപീജനരമണ, കോമള പല്ലവ സുന്ദര ചരണ കോകില മധുവജന, ദേവാ ജയ ജയ ഭാഗവത. ഗോവർദ്ധനധരണ കൃഷ്ണ ഗോപീജനരമണ, കോമള പല്ലവ സുന്ദര ചരണ കോകില മധുവജന, ദേവാ ജയ ജയ ഭാഗവത. നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗീത ഗുണ, നാരായണ വര ഭട്ട
भट्टतिरीकृत स्तुतिवर शुभफलदा देवा जय जय भागवत नंदकुमार हरे कृष्णा नारद गीत गुणा नारायण वर भट्टतिरीकृत स्तुतिवर शुभफलदा देवा जय जय भागवत पूंदान प्रिय हे कृष्णा वृंदावन रसिका प्रेमिक भावुक मंडल पूजित पाद सरोज युगा देवा जय जय भागवत पूंदान प्रिय हे कृष्णा वृंदावन रसिका प्रेमिक भावुक मंडल पूजित पाद सरोज युगा देवा जय जय भागवत जय जगदीश हरे कृष्णा जय जगदीश हरे जय गुरु मारुत मंदिर नाथा जय जगदीश हरे देवा जय जय भागवत जय जगदीश हरे कृष्णा जय जगदीश हरे जय गुरु मारुत मंदिर नाथा जय जगदीश हरे देवा जय जय भागवता देवा जय जय भागवता देवा जय जय भागवता हरे कृष्णा सिंधु माता जी हरे कृष्णा हरे कृष्णा माता जी हरे कृष्णा हरे हरे कृष्णा हरे कृष्णा कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे राम हरे राम हरे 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 कृष्णा कृष्ण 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 हरे कृष्ण हरे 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 राम हरे राम राम हरे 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 कृष्ण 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 हरे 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 राम कृष्ण हरे हरे राम हरे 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 राम हरे कृष्ण राम कृष्ण हरे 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 राम हरे राम हरे हरे कृष्ण कृष्ण हरे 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 राम राम हरे हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण हरे कृष्ण धन्यवाद जी हरे कृष्ण Hare Krishna. हरे Thank you, कृष्ण everyone. हरे Hare कृष्ण Krishna. हरे कृष्णा माता जी Hare Krishna. Hare Krishna. हरे कृष्णा माता जी Hare Krishna.
Hare Krishna. Hare Hare Krishna. Hare Hare Krishna. Krishna. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. हे कृष्ण करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिकाकांत राधाकांत नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन् इति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. मूकं करोति वाचालं पङ्कुं लङ्घयति गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम्. श्रीकृष्ण परमात्मने नमः. श्रीकृष्ण परमात्मने नमः. श्रीकृष्ण परमात्मने नमः. नाम ॐ विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे हरे. हरे राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे हरे. हरे राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे हरे. हरे राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे हरे. हरे राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे हरे. हरे राम
രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ എവരിവൺ. ഹരേ കൃഷ്ണ. Hare Krishna Mataji. ഹരേ കൃഷ്ണ. Krishna Mataji. ഹരേ കൃഷ്ണ. Hare Krishna Mataji. ഹരേ കൃഷ്ണ. Hare Krishna. Hare Krishna Mataji. ഹരേ കൃഷ്ണ. Hare Krishna Mataji. Hare Krishna Mataji. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് കർമ്മയോഗം, കർമ്മയോഗം 5ാമത്തെ ലെസൺ ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചെറിയ ലെസൺ ആണ്. സന്യാസ യോഗം എന്ന് പറയും നമ്മള്. പ്രഭുപാദർ അതിന് കർമ്മയോഗം എന്ന് പേരിട്ടിരിക്കുന്നു. നമ്മള് ശ്രീല പ്രഭുപാദരുടെയും രാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നും എന്റെ ത്രോട്ട് പ്രോബ്ലം ആണ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആയിരുന്നു ജ്ഞാന കർമ്മ സന്യാസ യോഗം. നമ്മള് ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം എന്ന് പറയുന്ന ടൈറ്റിലിന്റെ അടിയിൽ വരുന്നതാണ്. അതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ രൂപമാണെങ്കിലോ അത് ശിരസ്സുകളിൽ പെടുന്നു. ആദ്യത്തെ 5 അധ്യായങ്ങൾ ഭഗവാന്റെ ശിരസ്സാണ്. ഭഗവാൻ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് രൂപമായിട്ട്. ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപമാണെങ്കിൽ അത് ഭഗവാന്റെ ശിരസ്സുകളാണ് ആദ്യത്തെ 5 ലെസൺസ് എന്ന് പറയുന്നത്. നമ്മള് ഇന്ന് 5ാമത്തെ ലെസണിൽ എത്തിയിരിക്കുന്നു. ഇന്നലെ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ജ്ഞാനകർമ്മ സന്യാസ യോഗം. നമ്മൾ ആദ്യം കേട്ടത് ഭഗവാൻ കൃഷ്ണൻ 12 കോടി 4 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് സൂര്യ ഭഗവാനായ വിവസ്വാൻ ഇത് പറഞ്ഞു കൊടുത്തു. എന്ത് പറഞ്ഞു കൊടുത്തു? ഈ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് പറഞ്ഞു കൊടുത്തു. എന്താണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്? നമ്മൾക്ക് അറിയാം, ഇന്നലെ നമ്മൾ കേട്ടതാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾ അതില് ബന്ധിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നതാണ് ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഭഗവാന്റെ കാൽക്കൽ കൊണ്ടുപോയി സമർപ്പിക്കുക. എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളില് ഭഗവാൻ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഭഗവാൻ ഇന്നലെ പറഞ്ഞു തന്നത്. മാത്രമല്ല നമ്മൾ കേട്ടു എന്തിനാണ് ഭഗവാൻ എല്ലാ യുഗത്തിലും വന്ന് പിറക്കുന്നത്, എല്ലാ യുഗത്തിലും അവതാരം എടുക്കുന്നത് എന്തിനാണ്? പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. 3 കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. സാധുക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ദുഷ്കൃതികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഭഗവാൻ ജന്മമെടുക്കുന്നത്. നമ്മൾ എന്തിനാണ് ഈ ഭഗവത്ഗീത ഭാഗവതം ഇതെല്ലാം ഡെയിലി വായിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഡെയിലി കേട്ടുകൊണ്ടിരിക്കുന്നത്? ഭഗവാൻ ഇന്നലെ പറഞ്ഞു, ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ ത്യക്വാദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. ഭഗവാന്റെ ദിവ്യമായ കർമ്മവും ദിവ്യമായ ജന്മവും ഭഗവാന്റെ നാമങ്ങളുമെല്ലാം ആരാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിൽ എൻജോയ് ചെയ്യുന്നത്, അവർക്ക് പുനർജന്മം ഉണ്ടാകുന്നില്ല. ഇന്നലത്തെ ലെസണിൽ നമ്മൾ ഇതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്നിപ്പോ നമ്മൾ കേട്ടു, നല്ല കീർത്തനം കേട്ടു. നമ്മൾ ഇന്ന് സീതാ മാതാജിയൊക്കെ ഓടി ഓടി വന്നിട്ട് എല്ലാ ദിവസവും ശ്ലോകം വായിക്കുന്നു. എല്ലാ പുതിയ സ്റ്റുഡൻസിനും ശ്ലോകം വായിക്കാനോ ട്രാൻസ്ലേഷൻ ചെയ്യാനോ ഒക്കെ നമുക്ക് കൂടാം. നമ്മളുടെ ഇന്റലക്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ കഴിവ് എന്ന് പറയുന്നതൊക്കെ നമ്മൾ എന്തിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യണം? അറ്റ്ലീസ്റ്റ് ഒരു പോർഷൻ, ഒരു ഇത്തിരി ടൈമെങ്കിലും നമ്മൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ 7:30 to 8 എന്നുള്ള ടൈം ഇരിക്കുന്നത്. സ്റ്റുഡൻസിന്റെ ടൈമാണ്. ഭഗവാൻ നമ്മളുടെ ഭാവമാണ് നോക്കുക. നമ്മൾ പാടുന്നുണ്ട്, ട്യൂൺ ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്താ ശ്ലോകം തെറ്റാതെ വായിക്കുക. ഭഗവാന്റെ വായിൽ നിന്ന് വന്ന എന്ന് പറഞ്ഞാൽ മുഖപത്മത്തിൽ നിന്നും വന്ന ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റാതെ വായിക്കാൻ പഠിക്കണം. പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നമ്മൾ വന്ന് വായിക്കാൻ. ഭഗവാൻ അത് വളരെയധികം ഇഷ്ടമാണ്. ഈവനിങ് ടൈമിൽ നമ്മൾ പണ്ടൊക്കെ അച്ഛനമ്മമാര് പറയാറുണ്ടായിരുന്നു നമ്മളോട് ഉച്ചത്തിൽ നാമം ജപിക്കുക എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അത് പറയാറുണ്ടായിരുന്നത്? നമ്മളുടെ മുകളിലുള്ള നമ്മളുടെ വീടിനകത്തുള്ള പാറ്റ, പല്ലി, അതുപോലെയുള്ള ഉറുമ്പ്, അതുപോലെയുള്ളവർക്കും കൂടി ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെങ്കിൽ നമ്മൾ ചൊല്ലുന്ന
നാമജപം കേട്ട് അവർക്ക് കൂടി മുക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉച്ചത്തിൽ ചൊല്ലുക എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നമ്മള് കുറച്ചുകൂടി ഉച്ചത്തിൽ ചൊല്ലുമ്പോൾ എന്താ സംഭവിക്കുക? ആകാശത്തിലൂടെ പോകുന്ന പക്ഷികൾ വരെ നമ്മളുടെ ഇത് കേട്ടിട്ട് അവർക്ക് വരെ മുക്തിക്കുള്ള വഴി തെളിയും. അവർക്കൊന്നും സംസാരിക്കാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് മിണ്ടാപ്രാണികളായവർക്കും എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉച്ചത്തിൽ ചൊല്ലുക എന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, ശിവനും പാർവതിയും കൂടി നമ്മളുടെ അച്ഛനമ്മമാരാണ് എന്ന് പറയുന്ന ശിവനും പാർവതിയും കൂടിയിട്ട് എല്ലാ ദിവസവും ഈവനിങ് ടൈമില് അവര് സഞ്ചരിക്കും, മുകളിലൂടെ സഞ്ചരിക്കും, എല്ലാവരെയും കണ്ട് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളൊക്കെ ചൊല്ലുന്നത് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ്, നമ്മളോട് അവർക്കൊരു, നമ്മളിപ്പോ നമ്മളുടെ കുട്ടികൾ നാമം ജപിക്കുന്നത് കേട്ടാൽ നമ്മൾക്ക് എന്താ തോന്നുക? അതുപോലെ തന്നെയാണ് അച്ഛനമ്മമാരായിട്ടുള്ള ശിവനും പാർവതിക്കും അത് തോന്നുന്നത്. ജസ്റ്റ് നമുക്ക് ഭാവം വേണം. നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ് ചൊല്ലുന്നത്, ഭഗവാന് വേണ്ടിയിട്ടാണ്, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ഭാവം വേണം. എന്റെ ഡ്യൂട്ടിയാണ് ഇത് ചെയ്യുന്നത്. മാത്രമല്ല, നമ്മളായിരിക്കണം നമ്മളുടെ കുട്ടികൾക്ക് റോൾ മോഡൽ എന്ന് പറയുന്നത്. നമ്മൾ നാമം ജപിച്ചാലേ കുട്ടികൾ അത് കേട്ട് ജപിക്കാൻ തുടങ്ങുള്ളൂ. അല്ലെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇന്നലെ നമ്മൾ കേട്ടു, യതിരാ ചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ. എന്താണോ ശ്രേഷ്ഠനായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ മുതിർന്ന ഒരാൾ, നമ്മളെ ബഹുമാനിക്കുന്ന ഒരാൾ ചെയ്യുന്നത് അത് തന്നെയായിരിക്കും ഓർഡിനറി പീപ്പിൾ ഫോളോ ചെയ്യുക എന്ന് നമ്മൾ ഇന്നലെ കണ്ടു. ഭഗവാൻ പറഞ്ഞു അത്. അതുകൊണ്ടാണ് അർജുനനോട് യുദ്ധം ചെയ്യൂ, പേടിച്ച് ഓടിപ്പോവരുത് എന്ന് ഭഗവാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മളിപ്പോ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നമ്മൾ എന്താണോ ചെയ്യുന്നത് അതായിരിക്കും നമ്മളുടെ കുട്ടികള് കൂടുതലും ഫോളോ ചെയ്യുക. അതുകൊണ്ട് നമ്മളായിരിക്കണം റോൾ മോഡൽ, നമ്മളായിരിക്കണം ഇതെല്ലാം ചെയ്ത് പഠിക്കാൻ. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. രമൺ മന്ദിറിന്റെ വൃന്ദാവനത്തില് രമൺ മന്ദിറില് നേരത്തെ അറ്റൻഡ് ചെയ്തിട്ടുള്ളവരെ കേട്ടിട്ടുണ്ടാവും. ഞാൻ ജസ്റ്റ് ഫ്രഷ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ രമൺ ടെമ്പിൾ നമ്മളുടെ രൂപ ഗോസ്വാമികള്, ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ അസോസിയേറ്റ് ആയിട്ടുള്ള രൂപ ഗോസ്വാമികള്, സനാതന ഗോസ്വാമി, ഇങ്ങനെ ബ്രദേഴ്സ് ആണ് അവര്. ജീവ ഗോസ്വാമി അവരുടെ നെവ്യൂ ആണ്. അപ്പം ഈ രൂപ ഗോസ്വാമികള് പൂജിച്ചു കൊണ്ടിരുന്ന ഒരു സാളിഗ്രാമ വിഗ്രഹം, സാളിഗ്രാമം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരാള്, ഭക്തനായിട്ടുള്ള ഒരാള് ധാരാളം ഓർണമെന്റ്സ് ഒക്കെ കൊണ്ടുവന്നു കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് ഇട്ട് കാണണം എന്ന് പറഞ്ഞു, ഭഗവാൻ എന്ന് ചാർത്തി കാണണം എന്ന് പറഞ്ഞു. രൂപ ഗോസ്വാമികൾക്ക് വളരെ വിഷമം തോന്നി. എനിക്ക് സാളിഗ്രാമമാണ്, എങ്ങനെയാണ് കിരീടമൊക്കെ സാളിഗ്രാമത്തിൽ വെക്കുക എന്നൊരു വിഷമം തോന്നി. അപ്പൊ അത് മാത്രല്ല, ഈ ഭക്തൻ എന്ന് പറഞ്ഞ ആള് വളരെ സിൻസിയർ ആയിട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് കൊണ്ടുവന്ന് തന്നത്. അപ്പം രൂപ ഗോസ്വാമികള് തൊഴുതുകൊണ്ട് ഭഗവാനോട് പറഞ്ഞു, ഈശ്വര ഞാൻ എന്താ ചെയ്യുക? രാത്രി പൂജയ്ക്ക് ഇടണം എന്നുണ്ടെങ്കിൽ ഭഗവാനെ ഞാൻ എന്താ സാളിഗ്രാമത്തിലെ കിരീടം വെക്കുക എങ്ങനെയാ, ഓടക്കുഴൽ വെക്കുക എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചു. അവസാനം രാത്രി പൂജയുടെ സമയത്ത് കേട്ടനൊക്കെ മാറ്റി ഭഗവാനെ സാളിഗ്രാമ പൂജയ്ക്ക് വേണ്ടിയിട്ട് രൂപ ഗോസ്വാമികൾ റെഡിയായ സമയത്ത് എന്താണ് അവിടെ അത്ഭുതം കണ്ടത്? ഭഗവാൻ ഒരു കുഞ്ഞായിട്ടുള്ള രമൺ ആയിട്ടുള്ള രൂപത്തിൽ അവിടെ നിൽക്കുന്നു. എന്ന് വെച്ചാൽ ഭഗവാനും അതൊക്കെ വേണം. നമ്മള് സമർപ്പിക്കുന്നതിന്റെ അഭാവം അനുസരിച്ചിട്ടാണ് ഭഗവാൻ അത് അക്സെപ്റ്റ് ചെയ്യുക. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിപഹൃതമശ്നാമി പ്രയതാത്മനഃ. നമ്മള് ഭക്തിപൂർവം ജസ്റ്റ് ഒരു പൂവോ ഇലയോ കായോ അല്ലെങ്കിൽ ഒരു ഫലമോ വെള്ളമോ പോലും ഭഗവാന്റെ മുൻപിൽ വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കും എന്ന് ഭഗവാൻ തന്നെ 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഭഗവാൻ എന്താ ചെയ്തത്? ചെറിയൊരു കുഞ്ഞ രൂപത്തില് അവിടെ അവതരിച്ചു. ഭഗവാൻ ആ സാളിഗ്രാമം എന്നുള്ളത് രൂപത്തിലായി വന്നു. അതിന്റെ അർത്ഥം എന്താ? ഭഗവാന് രൂപമുണ്ട് എന്ന് തന്നെയാണ്. നമ്മളെ രൂപത്തിലാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. ഭഗവാനെ ജസ്റ്റ് ഒരു പൂവായിട്ടോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ആയിട്ടോ ഒന്നുമല്ല നമ്മള് ധ്യാനിക്കുന്ന സമയത്ത് എപ്പോഴും ഭഗവാന്റെ രൂപത്തിലായിരിക്കണം നമുക്ക് ധ്യാനം എന്ന് പറയുന്നത്. അപ്പം ആ രാധാരമൺ ടെമ്പിളില് ഒരു പൂജാരി ഉണ്ടായിരുന്നു. വളരെയധികം പഴക്കമില്ലാത്ത സ്റ്റോറിയാണ്. ഒരു പൂജാരി എല്ലാ ദിവസവും ഓരോ ലെസൺ ഭാഗവതം വെച്ച് വായിച്ചു കേൾപ്പിക്കും. ഭഗവാനെ നിനക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വായിക്കുന്നത് എന്ന് പറഞ്ഞ് എല്ലാ പൂജകളും കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് മധ്യാഹ്ന പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇരുന്ന് വായിക്കും. അപ്പൊ ഒരു ലെസൺ വെച്ചിട്ട് എല്ലാ ദിവസവും വായിക്കുന്ന ഒരു ശീലം. ഇങ്ങനെ കുറേ വർഷം കഴിഞ്ഞു, 40 years കൂടുതലായി. ആൾക്ക് പ്രായമായി, പണ്ഡിറ്റ്ജിക്ക് പ്രായമായി. അപ്പൊ പ്രായമായ സമയത്ത് കുറച്ചൊക്കെ കാഴ്ചക്കുറവൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം, നല്ല ഇരുട്ടുള്ള ഒരു ദിവസം, കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നി ഈ പൂജാരിക്ക്. അപ്പൊ പൂജാരി എന്ത് ചെയ്തു? മോനെ, ഞാൻ ഇന്ന് 32ാമത്തെ ചാപ്റ്റർ ആണ് ഇന്നലെ വായിച്ചത്, ഇന്ന് നീ 33ാമത്തെ ചാപ്റ്റർ ആണ് വായിക്കേണ്ടത്, ഒന്ന് വായിക്കുമോ എന്ന് മകനോട് പറഞ്ഞു. മകനും പൂജാരി തന്നെ
അപ്പം മകൻ വന്നു, എന്നിട്ട് വായിച്ചു. ഏത് വായിച്ചു? 32-ാമത്തെ തന്നെ വായിച്ചു. 32 എന്നാണ് എല്ലാം കേട്ടത്. അപ്പം അന്ന് ഭഗവാൻ രാധാരമൺ ഈ ആളുടെ സ്വപ്നത്തിൽ വന്നു, ഈ പൂജാരിയുടെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, ഇന്നാണ് ഇത്രയും വർഷത്തിന് ശേഷം റിപ്പീറ്റ് ആയിട്ടുള്ളൊരു ലെസൺ ഞാൻ കേൾക്കുന്നത്. എനിക്ക് ഞാനും നീയുമായിട്ടുള്ള ബന്ധമായിരുന്നില്ലേ, എനിക്ക് ആരെങ്കിലും വായിച്ചു കേൾക്കണം, ഭാഗവതം കേൾക്കുക അല്ലല്ലോ എന്റെ ഉദ്ദേശം, എനിക്ക് നീ വായിച്ചത് കേൾക്കാനായിരുന്നല്ലോ എനിക്കിഷ്ടം എന്ന് പറഞ്ഞു. ആ ഒരു ബന്ധമായിരുന്നില്ലേ നമുക്ക് എന്ന് ചോദിച്ചു. അതാണ് നമ്മളെ ഭാവമാണ് നമുക്ക് വേണ്ടത്. ഈ സെയിം സ്റ്റോറി തന്നെ, പൂന്താനത്തിന്റെ സ്റ്റോറി നമ്മൾ കേട്ടിട്ടുണ്ടാവും, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. പൂന്താനം കൊട്ടിയൂരിൽ പോയ സ്റ്റോറി അറിയാമായിരിക്കും. അപ്പം കൊട്ടിയൂരിൽ പോയി എല്ലാ ദിവസവും പൂന്താനത്തിന്റെ കയ്യില് ഭാഗവതം ഉണ്ടാവും. എന്നിട്ട് കൊട്ടിയൂര് പോയി അവിടെ ഇരുന്നിട്ട് ശിവക്ഷേത്രത്തിലിരുന്ന് ഈ ഭാഗവതം വായിച്ചു, ഒരു ലെസൺ വായിച്ചു. എന്നിട്ട് ഇത് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇരുന്ന് കേട്ടു. ഇത് വ്യാഖ്യാനമൊക്കെ പൂന്താനം പറഞ്ഞു കൊടുത്തു. നെക്സ്റ്റ് ഡേ ആയപ്പോഴേക്കും നെക്സ്റ്റ് ഡേ സെയിം അതേ ബുക്ക് മാർക്കിൽ തന്നെ, അതേ ലെസണിൽ തന്നെ ബുക്ക് മാർക്ക് ഇരിക്കുന്നു. അന്നും പൂന്താനം അത് തന്നെ വായിച്ചു. 3-ാമത്തെ ദിവസം പൂന്താനം ബുക്ക് എടുക്കാൻ മറന്നു. എന്നിട്ട് അത് അവിടെ തന്നെ വെച്ചു, ഭാഗവതം എടുക്കാൻ മറന്നുപോയി. പൂന്താനം പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴാണ് പൂന്താനത്തിന് തോന്നിയത്, അയ്യോ കയ്യില് ഭാഗവതം ഇല്ലല്ലോ എന്ന് തോന്നി. അപ്പൊ തിരിച്ചു പോയിട്ട് അവിടെ നോക്കിയപ്പോഴെന്താ, വാതിലൊക്കെ അടിച്ചു. എന്നിട്ട് അതിനുള്ളിലൂടെ ഭാഗവതം കേൾക്കാം. എന്നിട്ട് പൂന്താനം ജസ്റ്റ് ഇങ്ങനെ ചെവി കൊടുത്ത് നോക്കിയപ്പോഴെന്താ, പാർവതി ദേവിയും ശിവനും കൂടിയായിരുന്നു സംസാരിക്കുന്നത്. എന്ത് നന്നായിരുന്നു പൂന്താനം വായിക്കുന്നത് കേൾക്കാൻ, എങ്ങനെയുണ്ടായിരുന്നു എന്ന് ശിവൻ ചോദിച്ചു. അപ്പൊ ശിവനോട് പാർവതി പറയാ, പൂന്താനത്തിന്റെ അത്ര ആയിട്ടില്ല അല്ലേ എന്ന് ചോദിച്ചു. അപ്പം പൂന്താനത്തിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും വരാവുന്നത് പോലെ തന്നെ രോമാഞ്ചം വന്നു പൂന്താനത്തിന്. എന്നിട്ട് ശിവനെ എന്ന് വിളിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ശിവനൊപ്പൊ പറയുന്നു, പൂന്താനം വായിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ആ ബുക്ക് മാർക്ക് മുൻപാക്കി വെച്ചിരുന്നത് എന്ന് ചോദിക്കുന്നു. ഇതാണ് ഭാവം എന്ന് പറയുന്നത്. ജസ്റ്റ് ഇന്നലത്തെ പിന്നെ യേയഥാമാം പ്രപദ്യന്തേ താം സദൈവ ഭജാമ്യഹം, ഇന്നലത്തെ ചാപ്റ്ററിൽ നമ്മൾ അതും കൂടി ഏറ്റവും നല്ല ശ്ലോകം എന്ന് പറയാവുന്നത്, നമ്മൾ എങ്ങനെയാണോ ഭഗവാനോട് കാണിക്കുന്നത് അത്രയും തന്നെ ഡിഗ്രിയിലായിരിക്കും ഭഗവാൻ നമുക്ക് റെസിപ്രോക്കേറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ കണ്ട ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിൽ നമ്മൾ കണ്ടത്. ഇന്ന് നമ്മൾ കർമ്മയോഗം, വളരെ സ്വീറ്റ് ആയിട്ടുള്ള കുഞ്ഞു ലെസൺ ആണ്. നല്ല നല്ല കാര്യങ്ങളുള്ള ഒരു ചെറിയ ലെസൺ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്തെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ചോദിക്കുക. ഫാസ്റ്റ് ആണെന്ന് കംപ്ലൈന്റ് പറയുന്നുണ്ട്, എന്നാൽ കൂടി ഫാസ്റ്റ് ആണെങ്കിൽ കൂടി ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ധാരാളം ആൾക്കാർ പറയാറുണ്ട്, പക്ഷെ എല്ലാവരും പറയാറുണ്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയാറുണ്ട്. എന്തെങ്കിലും അല്ലാതെ ഒപ്പോസ് ചെയ്യാനുണ്ടെങ്കിൽ പറഞ്ഞോളുക. ഓക്കെ. 5.1 പറയുന്നു, അർജുന ഉവാച സന്യാസം കർമ്മണം കൃഷ്ണ പുനർയോഗം ച സംസതി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. ഇന്നും അർജുനൻ ചോദിക്കുക, ഒരെണ്ണം പറയൂ ഭഗവാനെ, നീ എന്താ 2 or 3 കാര്യങ്ങൾ പറയുന്നത് ഒരേ സമയം? ഓരോ ശ്ലോകത്തില് വേറെ വേറെ എന്തിനാ പറയുന്നത് എന്ന് ചോദിക്കുന്നു. അർജുനൻ പറഞ്ഞു, കൃഷ്ണ കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം, കർമ്മം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കർമ്മഫലമില്ല ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഇതില് ഏതെങ്കിലും ഒന്ന്, യശ്രേയ ഏതയോരേകം, ഒന്ന് പറയുവോ, തന്നെ ബ്രൂഹി സുനിശ്ചിതം, ഒന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയുന്നു. ഇതിൽ കാണുന്ന ആള് സന്യാസ വേഷമൊക്കെയാണ്, പക്ഷെ അയാളുടെ കയ്യിൽ ഫോണുണ്ട്, സിഗരറ്റ് ഉണ്ട്, അയാള് ആൽക്കഹോളിക് ആണ്. ഇതിനെ എന്താ നമ്മൾ പറയുക? സന്യാസി എന്ന് പറയണോ, വേറെ എന്തെങ്കിലും വേർഡ് പറയണോ? ഇതിനെ ഭഗവാൻ പറയുന്നത് മിഥ്യാചാരി എന്ന് പറയുന്നത്. മിഥ്യാചാരി, ഇയാള് ഒറിജിനൽ ആയിട്ടുള്ള, ഇയാൾക്ക് മനസ്സിനകത്ത് വേറെ ഡിസയേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് ഇയാള് സിഗരറ്റ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും യൂസ് ചെയ്യുന്നത്. കാഷായ വസ്ത്രം മാത്രം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരാളെ നമുക്ക് സന്യാസി എന്ന് പറയാൻ പറ്റില്ല. അതാണ് കർമ്മത്തിൽ അകർമ്മം, അകർമ്മത്തിൽ കർമ്മം എന്നിന്നലെ ഭഗവാൻ പറഞ്ഞത്. ഇൻആക്ഷൻ ഇൻ ആക്ഷൻ, ആക്ഷൻ ഇൻ ഇൻആക്ഷൻ എന്ന് പറഞ്ഞത്.
എന്ന് വെച്ചാൽ ഇൻആക്ഷൻ ആണെന്ന് നമുക്ക് തോന്നും. സന്യാസി എന്ന് പറയുന്നത് ഒരിടത്ത് സ്ഥിരമായിട്ടിരിക്കുന്നു, മെഡിറ്റേറ്റ് ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അയാളുടെ മനസ്സിലൂടെ ഓടിപ്പോകുന്നത് ധാരാളം ആളുകൾ മുൻപിലൂടെ പോകുന്നുണ്ട്. മാരീഡ് ആയിട്ടുള്ള കപ്പിളിനെ കാണും, കുഞ്ഞുങ്ങളെ കാണും. ഇതൊക്കെ കാണുമ്പോൾ അയാൾക്ക് പലതരം വിചാരങ്ങളായിരിക്കും ചില സമയത്ത്. അതാണ് ഇൻആക്ഷൻ ഇൻ ആക്ഷൻ എന്ന് പറയുന്നത്, ആക്ഷൻ ഇൻ ഇൻആക്ഷൻ എന്ന് പറയുന്നത്. ധ്രുവനാണെങ്കിലും പ്രഹ്ലാദനാണെങ്കിലും എല്ലാവരും, ശ്രീരാമചന്ദ്രനാണെങ്കിലും രാജ്യം ഭരിച്ചിട്ടുണ്ടായിരുന്നു വളരെ നന്നായി, വളരെ ഭംഗിയായിട്ട് അംബരീഷ മഹാരാജാവ്. പക്ഷെ അവരെങ്ങനെയായിരുന്നു ഭരിച്ചിരുന്നത്? ഇതെല്ലാം ഭഗവാന് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ അതിലൊരു മനസ്സ് കൊണ്ടുപോകാതെ, ആസക്തി കൂടാതെ ഭരിച്ചിരുന്നു. അതാണ് ആക്ഷൻ ഇൻ ആക്ഷൻ ഇൻ ആക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, എന്റെ നാവ് തന്നെ തെറ്റിപ്പോണു. അപ്പം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിനെയാണ് മിഥ്യാചാരി എന്ന് പറയുന്നത്. ഇത് ശരിയായ സന്യാസം അല്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് 5.2 പറയുന്നു. അപ്പൊ ഭഗവാനാണ് പറയുന്നത്, എന്തെങ്കിലും ഒന്ന് പറയൂ കൃഷ്ണ എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറയുന്നു, സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. കർമ്മം ഉപേക്ഷിക്കുക എന്ന് ഭഗവാൻ പറയുന്നത് നമ്മളുടെ ലൈഫിലെ എല്ലാ പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസും കഴിഞ്ഞു കഴിയുമ്പോൾ എല്ലാ രാജാക്കന്മാരും എന്താ ചെയ്യുക? വാനപ്രസ്ഥത്തിന് പോകും. എന്നിട്ട് വാനപ്രസ്ഥം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് ഭഗവാനെ ധ്യാനിക്കും. അതാണ് കർമ്മ പരിത്യാഗം എന്നുള്ളത്. ശരിയായ രീതിയിൽ അത് ആശ്രമമാണ്. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒരു ആശ്രമമാണ്. ഗൃഹസ്ഥാശ്രമം എന്ന് പറയുക, ബ്രഹ്മചര്യം അത് കഴിഞ്ഞതിന് ശേഷം ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞതിന് ശേഷം വാനപ്രസ്ഥം എന്ന് പറയും, സന്യാസം എന്നതിന് ശേഷം പറയും. ഇതെല്ലാം ഒരു ആശ്രമങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മള് ആശ്രമത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് റൂൾസ് ഉണ്ട്, ഡ്യൂട്ടീസ് ഉണ്ട്, ശരിയായ മൊറാലിറ്റി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ടും നമ്മൾ എന്തും ചെയ്യാം എന്ന് വിചാരിക്കരുത്. നമ്മൾക്ക് തന്നിരിക്കുന്നത് മാത്രം ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ചെയ്യുക എന്ന് ഭഗവാൻ അതുകൊണ്ടാണ് ഇന്നലത്തെ ലെസൺസിൽ പറഞ്ഞത്. അപ്പൊ കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. ഭക്തിപൂർവം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. സെക്കൻഡ് ലെസണിൽ 40th ശ്ലോകം നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. കുറച്ചാണെങ്കിലും 9 തരം ഭക്തിയുണ്ട്. പ്രഹ്ലാദൻ പറഞ്ഞിട്ടുണ്ട്, ശ്രവണം, കീർത്തനം, വിഷ്ണു. ശ്രവണം നമ്മളിപ്പോ ചെയ്യുന്നു, കീർത്തനം അതും ചെയ്യുന്നു. നമ്മൾ കീർത്തനം എന്ന് പറയുന്നത് വിഷ്ണു സ്മരണം, ഇത്രയും നമുക്ക് നന്നായിട്ട് ചെയ്യാം. ഒരു ഗ്രഹത്തിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ 3 നമുക്ക് ചെയ്യാം. ബാക്കിയുള്ളത് നമ്മൾ അമ്പലത്തിലോ അങ്ങനെയൊക്കെ പോകുമ്പോഴാണ് ബാക്കിയുള്ളത് ചെയ്യുക. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മ നിവേദനം എന്ന് പറയുന്നത് 9 തരം ഭക്തി. അതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ നമ്മളുടെ വഴി ഓപ്പൺ ആയി നമ്മൾക്ക് മുകളിലേക്ക് കയറാനുള്ള, സ്പിരിച്വൽ വേൾഡിലേക്ക് നമ്മൾക്ക് എൻട്രി ആയി. കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. കർമ്മം ഉപേക്ഷിക്കുന്നതല്ല, കർമ്മം ഭക്തിപൂർവം ചെയ്യുന്നതാണ്. ഭഗവാൻ പറയുന്നു, കർമ്മയോഗോ വിശിഷ്യതേ. ഇതാണ് നല്ലത്. ഭക്തിയുതമായ സേവന കർമ്മമാണ് നല്ലത്. അപ്പം ഇതില് പറഞ്ഞിരിക്കുന്ന ഈ പിക്ചറിൽ കാണുന്നത് ഒരു ഓന്തിനെ കാണുന്നു, കൃഷ്ണനെ കാണുന്നു, കൃഷ്ണന്റെ കുട്ടികളെ കാണുന്നു. ഒരു ദിവസം കൃഷ്ണന്റെ കുട്ടികള് പ്രദ്യുമ്നനും ബാക്കിയുള്ള സാമ്പനും എല്ലാവരും കൂടി കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഗ്രൗണ്ടില് കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് ദാഹം തോന്നിയ സമയത്ത് അവരവിടെ ഉണ്ടായിരുന്നു ഒരു കിണറ്റിലേക്ക് ഇങ്ങനെ നോക്കി. പൊട്ടക്കിണറായിരുന്നു, വെള്ളം ഉണ്ടോ എന്ന് നോക്കി ദാഹിച്ചത് കൊണ്ട് അതിലവരൊരു അത്ഭുത ജീവിയെ കണ്ടു, വലിയ ഒരു ഓന്ത്. അപ്പൊ ഇവര് കുറെ കയ്യറും കയ്യിലുണ്ടായിരുന്ന എല്ലാ മുത്തരിയവും എല്ലാം ഇട്ടുകൊടുത്തു. അത് പക്ഷെ കേറിയില്ല, മുകളിലേക്ക് കേറിയില്ല. ഈ കുട്ടികളെ നോക്കിയിട്ട് എത്ര നോക്കിയിട്ടും അത് കേറി വന്നില്ല. ഇവര് 2 പേര് പോയിട്ട് ഭഗവാനോട് പറഞ്ഞു, അച്ഛനോട് പറഞ്ഞു, കൃഷ്ണനോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം അതിനുള്ളിൽ കാണുന്നു, ഒരു ഓന്തിനെ കാണുന്നു, വലിയൊരു ജീവി എന്ന് പറഞ്ഞു. കൃഷ്ണൻ അറിയാം, ഇതെല്ലാം അറിയാമെങ്കിലും പോലും കൃഷ്ണൻ വന്നിട്ട് ഈ കയർ ഉപയോഗിച്ച് ഇവര് തന്നിരിക്കുന്ന അതേ ഇത് ഉപയോഗിച്ച് അതിനെ മുകളിലേക്ക് കയറ്റി. എന്നിട്ട് മുകളിലേക്ക് കയറ്റിയിട്ട് അതിനെ ഒന്ന് തലോടിയ സമയത്ത് അതിന് ഗന്ധർവ രൂപം വന്നു, ഒരു മനുഷ്യരൂപം വന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല രൂപം കിട്ടി. എന്നിട്ട് ചോദിച്ചു, കൃഷ്ണൻ അറിയാമെങ്കിലും ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് ചോദിച്ചു, ആരാണ് നീ എന്ന് ചോദിച്ചു. അപ്പൊ ഈ രാജാവ് പറഞ്ഞു, ഞാനാണ് നൃഗൻ എന്ന് പറഞ്ഞ രാജാവ്. ഞാൻ വളരെയധികം, ഭഗവാനെ നീ കേട്ടിട്ടുണ്ടാവും, ഞാൻ വളരെയധികം ദാനധർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു
സൽസ്വഭാവിയായിട്ടുള്ള രാജാക്കന്മാരുടെ കൂട്ടത്തിൽ നീ എന്റെ പേരും കേട്ടിട്ടുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മൃഗരാജാവിന് എന്താ സംഭവിച്ചത്? ഓന്തായി മാറാൻ മൃഗരാജാവ് ധാരാളം പശുക്കളെയൊക്കെ നല്ല ചെറിയ ബ്രാഹ്മണർക്കൊക്കെ ദാനം ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം ദാനം ചെയ്ത ഒരു പശു തിരിച്ച് ഗോശാലയിൽ കയറി വന്നു. ഇതറിയാത്ത മൃഗരാജാവ് നെക്സ്റ്റ് ഡേ അതിനെ വേറൊരാൾക്ക് ദാനം ചെയ്തു. ആ സമയത്ത് ഫസ്റ്റ് കിട്ടിയ ആള് ഓടി വന്നിട്ട് പറഞ്ഞു, ഇതെന്റെ പശുവാണ്, തിരിച്ചിങ്ങോട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. മറ്റേ ആള് പറഞ്ഞു, ഇതെനിക്ക് ഇന്ന് കിട്ടിയതാണ്, ഞാൻ തരില്ല. രാജാവ് പറഞ്ഞു, വേറൊരു പശുവിനെ തരാം എന്ന് പറഞ്ഞിട്ട് രണ്ടാളും കേട്ടില്ല. ബഹളം ഉണ്ടാക്കിയിട്ട് ആ പശുവിനെ അവിടെ തന്നെ വിട്ടിട്ട് രണ്ടാളും ബഹളം ഉണ്ടാക്കി വഴക്കുണ്ടാക്കിയിട്ട് പോയി. ആ സമയത്ത് യമദൂതന്മാർ അവിടെ എത്തി. യമദൂതന്മാരെന്ന് വെച്ചാൽ ഒരു ഹേതു വേണം മരണം എന്ന് പറയുന്നതിന്. അപ്പം ഇതായിരുന്നു ആ രാജാവിന്റെ മരണസമയം എന്ന് പറയുന്നത്. പക്ഷെ വളരെ മോശമായിട്ടുള്ള, ഏറ്റവും നന്നായിട്ട് ദാനധർമ്മങ്ങൾ ചെയ്ത ഒരു രാജാവിനെ സംബന്ധിച്ച് ഇത് വളരെ ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ആ രാജാവിന്റെ ആത്മാവിനെ കൊണ്ടുപോയി എന്നിട്ട് ചോദിച്ചു, ആദ്യം നിനക്ക് നല്ല ഫലങ്ങളാണോ ചീത്ത ഫലമാണോ, ആദ്യം എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. ഈ രാജാവ് പറഞ്ഞു, നല്ല ഫലങ്ങൾ എനിക്ക് വളരെയധികം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ചീത്ത ഫലമാകട്ടെ ആദ്യം എന്ന് പറഞ്ഞു. അപ്പൊ യമരാജാവ് പറഞ്ഞു, കൃഷ്ണന്റെ കൈകൊണ്ട് നിനക്ക് മോക്ഷമായിരിക്കും കിട്ടുക എന്ന് അനുഗ്രഹിച്ചിട്ട് ഈ ഓന്തായി മാറിയതാണ് ഈ സ്റ്റോറി. കർമ്മ പരിത്യാഗമല്ല, നമുക്ക് ഭക്തിപൂർവമുള്ള കർമ്മമാണ് വേണ്ടത് എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ സ്റ്റോറി പറഞ്ഞത്. സൗണ്ട് ഇല്ലേ മിനി മാതാജി? ഹരേ കൃഷ്ണ മാതാജി. സൗണ്ട് ഉണ്ട് മാതാജി, സൗണ്ട് ഉണ്ട്. ഓക്കെ ഓക്കെ. 5.3 പറയുന്നു, ജ്ഞേയസ നിത്യസന്യാസി യോനദ്വേഷ്ടീന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹു സുഖം ബന്ധാത് പ്രമുച്യത്തെ. നെക്സ്റ്റ് ഭഗവാൻ പറയുന്നു, കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. സന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾക്ക് സന്യാസിയായി മാറാം. എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ എല്ലാം ഫലങ്ങളെ നമ്മൾ ആഗ്രഹിക്കാതെ വെറുക്കുകയും ചെയ്യാതെ ഉദാസീനനായിട്ടിരിക്കുന്ന ആളെ നമ്മൾ നിത്യസന്യാസി എന്ന് പറയും. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ ചിലപ്പോൾ കാണാറില്ലേ, നമ്മൾ നല്ലൊരു പേഴ്സൺ എന്ന് നമ്മൾ ചിലപ്പോ ആരെങ്കിലും ഒക്കെ പറയുമ്പോൾ അയാൾ ഈ തരത്തിലുള്ള ക്യാരക്ടറുള്ള ആളുകളെ ആയിരിക്കും നമ്മൾ വളരെ നല്ലൊരു മനുഷ്യനാണ് എന്ന് പറയുക. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്വങ്ങളിൽ നിന്നൊഴിഞ്ഞ്, ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ സുഖ ദുഃഖം ജയാപജയം അതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. ഈസി ആയിട്ടുള്ള ഒരു വഴിയാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മഫലം ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യേണ്ട, ജസ്റ്റ് നമ്മളുടെ ഡ്യൂട്ടി ആയിട്ട് നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത്. ജ്ഞേയസ് നിത്യസന്യാസി, ഭഗവാൻ തന്നെയാണ് പറയുന്നത്. നിത്യസന്യാസി ആരാണ്? യോന ദ്വേഷ്ടീന കാംക്ഷതി, ആരാണോ ദ്വേഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാത്തത്. നിർദ്വന്ദ്വോ ഹി മഹാബാഹു, അയാള് ദ്വന്ദ്വങ്ങളിൽ നിന്ന് നിർദ്വന്ദ്വോ ഒഴിഞ്ഞ് സുഖം ബന്ധാത് പ്രമുച്യത്തെ, സുഖം ആയിട്ട് ജീവിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ജീവിതത്തിന് ശേഷമായിട്ട് മോക്ഷം കിട്ടുകയും ചെയ്യുന്നു. ഓക്കെ. 5.6 പറയുന്നു, സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ നചരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്ന് പറഞ്ഞാൽ പോലും എന്തു വേണം നമ്മൾക്ക്? സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ. എന്നാലും നമ്മൾക്ക് സന്തോഷം നേടാൻ പറ്റില്ല. എല്ലാം നമ്മൾ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് സന്തോഷം കിട്ടില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? യോഗയുക്തോ മുനിർബ്രഹ്മ നചരേണാധിഗച്ഛതി. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചരേണ പരമപദം പ്രാപിക്കും. ഭക്തിയില്ലാതെ നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടും നമ്മൾക്ക് യാതൊരു കാര്യവുമില്ല. എന്ത് സന്യാസം തന്നെ, എന്തെല്ലാം പേര് പറഞ്ഞാലും എന്തെല്ലാം വിട്ടുപോയാലും നമ്മൾക്ക് ഭക്തിയില്ലെങ്കിൽ നമുക്ക് ഇതെല്ലാം യൂസ്ലെസ് ആയി മാറും. ജസ്റ്റ് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചരേണ പരമപദം പ്രാപിക്കും. ഭഗവാൻ തന്നെയാണ് പറയുന്നത് അചരേണാധിഗച്ഛതി എന്ന് പറയുന്നത്. ഓക്കെ. ഇനി 5.10 പറയുന്നു, ബ്രഹ്മണ്യാദായ കർമാണി സംഘം ത്യക്വാ കരോതി യഃ ലിപ്യതേ ന പാപേന പത്മപത്രമിവാംഭസ. ആസക്തി കൂടാതെ ബ്രഹ്മണ്യാദായ കർമാണി, ഫലത്തെ പരമപുരുഷന്, ബ്രഹ്മണ്യാദായ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് സംഘം ത്യക്വാ, തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ ഇതിന്റെ ഫലമെല്ലാം ഉപേക്ഷിച്ചിട്ട് ലിപ്യതേ ന പാപേന പത്മപത്രമിവാംഭസ, അങ്ങനെയുള്ള ഒരാൾക്ക്
ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്നതുപോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. പാപമൊക്കെ ആയിട്ട് ജസ്റ്റ് താമരയിലയിൽ വെള്ളം വീണിട്ട് അത് നനയാതിരിക്കുന്നത് പോലെ തന്നെ ഇയാളെ അത് എഫക്ട് ചെയ്യില്ല. പാപം എന്ന് പറയുന്നതും ദുഷ്കർമ്മ ഫലം എന്ന് തന്നെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്താണ് ഭഗവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ പാപഫലങ്ങളൊന്നും ബാധിക്കുകയില്ല. എങ്ങനെ? താമരയിലയില് വെള്ളം പോലെ കിടക്കുന്ന വെള്ളം നനയ്ക്കാത്തതുപോലെ തന്നെ ഒരാളെ പാപങ്ങളൊന്നും എഫക്ട് ചെയ്യില്ല. മനസ്സിലായോ ഈ ശ്ലോകം? ബ്രഹ്മണ്യാധായ കർമാണി സംഘം ത്യക്വാ കരോതി യഃ. സംഘം എന്ന് പറയുന്നത് ഫലത്തോടുള്ള ആസക്തി എന്നുള്ളതാണ്. ബ്രഹ്മണ്യാധായ കർമാണി പരബ്രഹ്മത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ആൾക്ക് ലിപ്യതേന സ പാപേന. ലിപ്യതേന എന്ന് വെച്ചാൽ ബാധിക്കുന്നില്ല. ഇത് വെള്ളം വീണതുപോലെ, താമരയിലയിൽ വെള്ളം വീണതുപോലെ അത് നമ്മളെ ബാധിക്കുന്നില്ല. ദുഷ്കർമ്മ ഫലങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല. 5.12 പറയുന്നു, യുക്തകർമ്മ ഫലം ത്യക്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. അതല്ലെങ്കിലോ നമ്മൾ തന്നെയാണ് ഒക്കെ ചെയ്യുന്നത്, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, എന്റെയാണ് ബിസിനസ്, എന്റെയാണ് ബുദ്ധി, ഞാനാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ജസ്റ്റ് ഒരു ഫെയിലിയർ, ജസ്റ്റ് ഒരു ചെറിയ ഫെയിലിയർ ആയിരിക്കും. അത് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കംപ്ലീറ്റ് നമ്മൾ എന്തായി മാറും? നമ്മൾ ഡൗൺ ആയി പോകും. നമ്മൾക്ക് ഭയങ്കര വിഷമം തോന്നും, നിരാശയാകും. നമ്മൾക്ക് എല്ലാം ഞാനാണൊരു വലിയ തോൽവി എന്നൊക്കെ നമുക്ക് തോന്നാൻ തുടങ്ങും. അതേസമയം ജയിച്ചാലോ നമ്മൾക്ക് എല്ലാം ഞാനാണ് ചെയ്തത് എന്നുള്ള ആ ഒരു അഹങ്കാരം ഉണ്ടാകും. ശരിക്കും എന്താണ് ചെയ്യേണ്ടത്? എല്ലാം ഭഗവാനില് സമർപ്പിക്കുക എന്നുള്ളത് കൊണ്ട്, ഇന്ന് ഭഗവാനെ ഞാൻ ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പഠിക്കേണ്ടതൊക്കെ ഞാൻ പഠിച്ചു കഴിഞ്ഞു, ഞാൻ നന്നായിട്ട് എക്സാം എഴുതി കഴിഞ്ഞു, എന്തും ഞാൻ ചെയ്തു കഴിഞ്ഞു, നിന്റെ പ്രീതിക്കായിക്കൊണ്ട് ഞാൻ നന്നായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞു. ഇനിയൊക്കെ നിന്റെ ഇച്ഛ എന്ന് പറയുമ്പോൾ തോൽക്കുന്നത് തന്നെ ഭഗവാന്റെ ഇഷ്ടത്തോടു കൂടിയാണ് നമ്മൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾക്ക് പറ്റും. അപ്പൊ നമ്മൾക്ക് എന്താ സംഭവിക്കുക? നമ്മൾക്ക് എപ്പോഴും സമാധാനം ഉണ്ടാകുമോ? സാരമില്ല, ഭഗവാൻ അതായിരുന്നു ഇഷ്ടം, ഭഗവാൻ എനിക്ക് വേറെ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മളുടെ ദുഃഖത്തിന്റെ ഫസ്റ്റ് കാരണം തന്നെ ഭഗവാൻ നമ്മൾക്ക് തരുന്ന നല്ലതിനൊക്കെ നമ്മൾ വിചാരിക്കും, ഓ ഭഗവാൻ എല്ലാം എനിക്ക് തന്നു, എല്ലാം എനിക്ക് അനുഭവിക്കാൻ യോഗ്യതയുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അതേസമയം എന്തെങ്കിലും ഒരു ദുഃഖം വന്നു കഴിഞ്ഞാലോ, ഇതെന്താ ഭഗവാനെ എനിക്ക് മാത്രം എന്ന് തോന്നുന്നതാണ് ദുഃഖത്തിന്റെ ഫസ്റ്റ് കാര്യം എന്ന്, ഫസ്റ്റ് ദുഃഖത്തിന്റെ കാരണം. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, ഇതാണ് മെയിൻ ആയിട്ടുള്ളത്. ഭഗവാനോടുള്ള തെറ്റായ ധാരണയാണ് നമ്മളത് വെച്ചു പുലർത്തുന്നത്. ഒരു കാര്യം നല്ലതാണെങ്കിലോ നമ്മൾ നല്ലതാണ്, ഭഗവാൻ നല്ലതാണ് എന്ന് വിചാരിക്കും. അതേസമയം അല്ലെങ്കിലോ ഭഗവാൻ എന്താ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, എന്റെ തന്നെ കർമ്മഫലമായിരിക്കും ഞാനത് അനുഭവിക്കുന്നത്. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. എന്തു തന്നെ ചെയ്താലും നമ്മള് ഭഗവാനിൽ നിന്ന് ദൂരെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളാണ് ചെയ്തത്, ആത്മാവ് ശരിക്ക് പറഞ്ഞാൽ ഒന്നും ചെയ്യുന്നില്ല, കർമ്മം തന്നെ ചെയ്യുന്നില്ല. എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഗ്രോസ് ബോഡി, നമ്മളുടെ മനസ്സും നമ്മളുടെ ഗ്രോസ് ബോഡിയും സട്ടിൽ ബോഡിയും കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നു ഭൗതിക ഗുണങ്ങളിൽപ്പെട്ടാണ് നമ്മൾ ഇത് ഓരോന്നും ചെയ്യുന്നത്, എന്നിട്ടാണ് നമ്മൾ ഈ ആത്മാവിനെ കൊണ്ടുപോയി അതിൽ ബന്ധിപ്പിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ആയിട്ട് നമ്മൾ നിർത്തേണ്ടത്. ജസ്റ്റ് നമ്മൾ ചെയ്യുക, ഭഗവാന്റെ സർവീസിന് വേണ്ടിയിട്ടാണ് എന്റെ ഈ ജന്മം എന്നുള്ളത്. ഇതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം, ജന്മ മൃത്യു ജരാവ്യാധി എന്ന് പറയുന്നതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം. അതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ എനിക്ക് നല്ല മനുഷ്യജന്മം തന്നിരിക്കുന്നത്. അത് ഞാൻ നേരാവണ്ണം യൂട്ടിലൈസ് ചെയ്യുക എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾക്ക് പിന്നെ യാതൊന്നും പേടിക്കാനില്ല, സമ്പൂർണ്ണ സമാധാനമാണ്. അല്ലെങ്കിലോ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ, എല്ലാവരെയും നമ്മൾക്ക് കാണാം, അസുര സ്വഭാവം എന്നാണ് ഈശ്വരനിൽ നിന്ന് വേർപെട്ടിരിക്കുന്നവരെ കലിയുഗത്തിൽ പറയുക. നിരീശ്വരവാദി എന്ന് പറഞ്ഞാൽ അസുരൻ എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. ആ ഒരു കണ്ടീഷനിൽ നിന്നായിട്ട് മുൻപോട്ട് വരാൻ വളരെ ടഫായിരിക്കും. ഓക്കെ,
5.14 പറയുന്നു, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല. ആത്മാവല്ല ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ഭഗവാന്റെ ജസ്റ്റ് ഒരു അംശം. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മമൈവാംശോ ജീവലോകേ ജീവബോധ സനാതന മനഃഷ്ഠാനേന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. മമൈവാംശോ ജീവലോകെ, എന്റെ തന്നെ അംശമാണ് ജീവലോകത്തിലെ ഓരോ ജീവജാലങ്ങളും എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു. ഓൾറെഡി നമ്മള് സച്ചിദാനന്ദ സ്വരൂപമാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മൾ വിചാരിക്കുന്നു ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നു. അഹങ്കാരം, നമുക്ക് ഫോൾസ് ഈഗോയാണ് നമ്മളെ ഭരിക്കുക. മാത്രമല്ല, നമ്മുടെ പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. ആര്? ആത്മാവ്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. എന്താണ് ചെയ്യുന്നത്? ആത്മാവ് നമ്മള് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നുമില്ല, ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങളിലും ഒന്നും ഇത് ഉണ്ടാക്കുന്നില്ല. അതേസമയം പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ് സത്വഗുണം, രജോഗുണം, തമോ ഗുണം എന്ന് പറയുന്നത്. ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. മമ മായാ ദുരത്യ, ഭഗവാൻ തന്നെയാണ് മായയും ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത്? ഭഗവാനെ ശരണം പ്രാപിച്ചു തന്നെ നമ്മള് തരണം ചെയ്യണം. എപ്പോഴും നമ്മള് സത്വഗുണത്തില് ഇരിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾക്ക് എപ്പോഴും നാമം ജപിക്കാനുള്ള മൂഡ് ഉണ്ടാവും, കീർത്തനം ചെയ്യാനുള്ള മൂഡ് ഉണ്ടാവും, ഭഗവത്ഗീത വായിച്ചു നോക്കണം എന്ന് തോന്നും, നമുക്ക് കൂടുതൽ ഭാഗവതം വായിക്കണം എന്ന് തോന്നും. ഭാഗവതം ഒക്കെ വായിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ഹരിശ്ചിത്തം സമാശ്രയേദ്യസ്യ ശ്രവണ മാത്രേണ സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേണ ഹരിശ്ചിത്തം സമാശ്രയേത്. എന്താണ് സംഭവിക്കുന്നത്? സദാസേവ്യ സേവിക്കുക എന്ന് നമ്മൾ പറയുക എന്തിനെയാണ്? ഔഷധമാണ് നമ്മൾ സേവിക്കുക എന്ന് പറയുക. അമൃത് എന്ന് പറയുന്നത് നമ്മളുടെ ശരീരം പുഷ്ടിപ്പെടാനും അല്ലെങ്കിൽ ആയുസ് വർദ്ധിക്കാനും രോഗമില്ലാതാക്കാനും ഒക്കെയാണ് നമ്മൾ ഔഷധം സേവിക്കുക. അപ്പൊ അതുപോലെ തന്നെ സദാസേവ്യ, എപ്പോഴും സേവിക്കുക എന്നാണ് ഇതിന് ശുകദേവൻ പറഞ്ഞിരിക്കുന്നത്. സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേണ, കേൾക്കുന്നത് കൊണ്ട് മാത്രം ഹരിശ്ചിത്തം സമാശ്രയേ, ഹരി വന്നിട്ട് വൈകുണ്ഠത്തിൽ നിന്ന് വന്നിട്ട് നമ്മളുടെ ചിത്തത്തിൽ വന്ന് ഇരിക്കുന്നു ഭഗവാൻ. എന്നിട്ട് എന്താ ഭഗവാൻ ഇന്നലെ പറഞ്ഞത്? ജന്മകർമ്മശമേ ദിവ്യം ഏവം യോ വേതി തത്വദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. കേൾക്കുന്നതോടുകൂടി പുനർജന്മം നമുക്ക് ഉണ്ടാവില്ല. ജന്മ മൃത്യു ജരാവ്യാധി എന്ന് പറയുന്ന കഷ്ടപ്പാടുകളിൽ നിന്ന് നമുക്ക് മോചനമായിരിക്കും ഭഗവാൻ തരുന്നത്. 5.17 പറയുന്നു, തദ്ബുദ്ധയ സദാത്മാന തന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷ. ബുദ്ധിയും മനസ്സും, ബുദ്ധി എന്ന് തന്നെ ഭഗവാൻ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നു. തദ്ബുദ്ധയ സദാത്മാന, ബുദ്ധിയും മനസ്സും ആത്മാവും വിശ്വാസവും തന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷ. ഇതെല്ലാം ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും, നമുക്ക് ഒരേ ഒരു ആശ്രയമാണ് ഭഗവാൻ ഇതില് നെക്സ്റ്റ് ലെസൺസിൽ പറയുന്നുണ്ട്. ഞാൻ തന്നെയാണ് നിന്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നു, ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നു. ഞാൻ തന്നെയാണ് നിന്റെ സുഹൃത്ത്, ഞാൻ തന്നെയാണ് സർവം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ പരമ്പൊരുളിൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ നമ്മൾ മുന്നേറുന്നു. ഗച്ഛന്ത്യ പുനരാവൃത്തി ജ്ഞാനതി നിർധൂത കൽമഷ. നമ്മൾക്ക് സ്പിരിച്വൽ വേൾഡിൽ, സ്പിരിച്വൽ ആയിട്ടുള്ള പാത്തിലേക്ക് നമ്മൾക്ക് കൂടുതൽ മുന്നേറാൻ നമുക്ക് സാധിക്കുന്നു. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ ജന്മമൃത്യു ജരാവ്യാധിയിൽ കിടന്നിങ്ങനെ ആ ഒരു ജയന്റ് വീൽ എന്ന് പറയുന്നത് ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, എന്താണ് നമ്മളുടെ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. നമ്മൾ എപ്പോഴാണോ നമ്മളുടെ പുണ്യമെല്ലാം ക്ഷയിക്കുന്നത്, പിന്നെയും നമ്മൾ ബ്രഹ്മലോകം വരെ പോയിട്ട് നമ്മൾ തിരിച്ചു വന്ന് മർത്യലോകത്തിൽ തന്നെ ക്ഷീണേ പുണ്യേ മർത്യ ലോകം വിശന്തി, മർത്യലോകത്തിൽ പതിക്കുന്നു. അപ്പം അതിൽ നിന്നൊരു രക്ഷയാണ് നമ്മൾ ഭഗവത്ഗീത പഠനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മളുടെ 5th ഡേ ആണ്. ജസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ എന്താണ് പറയുന്നത്, ഭഗവാന്റെ വാക്കുകളിൽ നമ്മൾ വിശ്വസിക്കുക. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, എന്തൊക്കെ ഭഗവാനിൽ ഉറപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നു? ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് വിചാരിച്ച് നമ്മൾ ഉറപ്പിച്ചു നിർത്തുമ്പോൾ
ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 9ാമത്തെ ലെസണില് 34ാമത്തെ ശ്ലോകത്തില് മന്മനാ ഭവമദ് ഭക്തോ മദ്യാജി മാം നമസ്കുരു. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. മന്മന, ഏത് നേരവും എന്നെ ധ്യാനിക്കുക. ഭവമദ് ഭക്തോ, എന്റെ ഭക്തനാവുക. മദ്യാജി, എന്ത് ചെയ്യുമ്പോഴും എന്നെ തന്നെ ഓർമ്മിക്കുക. എന്നിട്ട് മാം നമസ്കുരു, നമസ്കരിക്കുക. എന്റെ കാലത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമസ്കാരം എന്ന് പറയുന്നത്. ബ്രഹ്മാവിന് എങ്ങനെയാണ് സൃഷ്ടികർമ്മം ചെയ്യാനുള്ള ശക്തി ഭഗവാൻ കൊടുത്തത്? ഭഗവാൻ പോയിട്ട് ആദ്യം തന്നെ ഭഗവാൻ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു കഴിഞ്ഞ സമയത്ത് ഭഗവാന്റെ നാഭിയിൽ നിന്നുള്ള താമരപ്പൂവിലെ ബ്രഹ്മാവ് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ബ്രഹ്മാവിനെ ഒന്നും അറിയില്ല, എന്താണ് ചെയ്യേണ്ടത്, ആരാണ് എന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് ഒന്നും മനസ്സിലാവാത്ത സമയത്ത് ബ്രഹ്മാവ് 4 പാടും നോക്കി. അങ്ങനെയാണ് ബ്രഹ്മാവിന് ധാരാളം തലകൾ ഉണ്ടായത്. ഏറ്റവും വലിയ ബ്രഹ്മാണ്ടത്തിലെ ബ്രഹ്മാവിന് ധാരാളം തലകൾ ഉണ്ടാവും. നമ്മളുടെ ബ്രഹ്മാണ്ടം കുറച്ച് ചെറുതാണ്. ധാരാളം ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഭഗവാന്റെ ഓരോ രോമകൂപത്തിൽ നിന്ന് സെക്കൻഡ് ടു സെക്കൻഡ് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ സമയത്ത് നമ്മളുടെ ബ്രഹ്മാണ്ടം ഏറ്റവും സ്മോളസ്റ്റ് ആണ്. അതിൽ ബ്രഹ്മാവിന് ആകെ 4 തലകളേ ഉള്ളൂ. എല്ലാ സൈഡിലും നോക്കിയപ്പോ ബ്രഹ്മാവ് 2 വേർഡ്സ് കേട്ടു. തപ എന്ന് പറഞ്ഞ 2 വേർഡ്സ് കേട്ടു. തപ തപ എന്ന് കേട്ടു. ബ്രഹ്മാവിന് അതിശയകരമായിട്ട് തപസ് ചെയ്യാൻ അറിയാവുന്ന ബ്രഹ്മാവ് തപസ് ചെയ്തു. 100ഓളം വർഷം തപസ് ചെയ്തതിന് ശേഷം ഭഗവാന്റെ രൂപം കാണിച്ചു കൊടുത്തു. ബ്രഹ്മാവ് ആദ്യം തന്നെ നമസ്കരിച്ചു. അപ്പം ബ്രഹ്മാവിന് ഭഗവാൻ തൊട്ടു, കയ്യിൽ ഇങ്ങനെ തൊട്ടുകൊണ്ടാണ് സൃഷ്ടി ചെയ്യാനുള്ള കഴിവ് കൊടുത്തത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു നമസ്കരിക്കുക, മാം നമസ്കുരു എന്ന് പറഞ്ഞിട്ടുണ്ട്. 4 കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റ് ഞാനിപ്പോ പറഞ്ഞത് ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാൻ ആദിരാധർ ഗോവിന്ദ സർവകാരണ കാരണം. ശിവൻ പറഞ്ഞു ആരാധനാനാം സർവേഷാം വിഷ്ണോർ ആരാധനം പരം. എല്ലാ ആരാധനകൾക്കും മുകളിലായിട്ട് ശ്രേഷ്ഠമായിട്ടുള്ളത് വിഷ്ണു ആരാധനം തന്നെ എന്ന് വെച്ചിട്ട് നമ്മള് ഡെമിഗോഡ്സിനെ ഒന്നും തൊഴരുത് എന്നൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല. നമ്മള് അതൊന്നും പറഞ്ഞിട്ടില്ല. എന്താണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സുബ്രഹ്മണ്യ ക്ഷേത്രമാണെങ്കിലും ഗണപതി ക്ഷേത്രമാണെങ്കിലും എന്ത് തന്നെ നമ്മൾ പോയി ശീലമുള്ളതൊക്കെ നമ്മൾ ചെയ്തോളുക. കുലദൈവങ്ങളെ തൊഴുക, ധർമ്മദൈവങ്ങളെ തൊഴുക. നമ്മളുടെ എന്തെല്ലാം ആണോ നമ്മൾ ചെയ്തു വരുന്നത് അതെല്ലാം നമ്മൾ ചെയ്യുക. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, അതിനെല്ലാം ഉപരിയായിട്ട് അഹമാതിർഹി ദേവാനാം, എല്ലാ ദേവന്മാരെയും ഉണ്ടാക്കിയത് ഞാനാണ്, എല്ലാ ദേവന്മാർക്കും ആദിയായിട്ടുള്ളതും ഞാൻ തന്നെ എന്ന് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നു. നമ്മൾ ഇനി മുൻപോട്ട് പോകുമ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കും. ഇപ്പൊ നമ്മളിപ്പോ കേട്ടു ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഇതെല്ലാം പരമ്പൊരുളിൽ എന്ന് വെച്ചാൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ നമുക്ക് മുന്നേറാൻ സാധിക്കും. ഇതാണ് നമ്മൾ എപ്പോഴും പറയുന്നതാണ് ബ്രഹ്മൻ എഫൾജൻസ്, ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. നഴ്സറി സ്കൂൾ ലെവലിൽ ആദ്യം തന്നെ നമ്മൾ സൂര്യപ്രകാശം കാണും. അതുപോലെയാണ് ബ്രഹ്മജ്യോതി. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കും ക്ഷീരോദകശായി വിഷ്ണു എല്ലാവരുടെ ശരീരത്തിലും പരമാത്മാവായിട്ടുണ്ട്, ആത്മാവിന് കൂട്ടായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അതിനുശേഷം നമുക്കറിയാം ഭഗവാൻ എന്ന് പറയുന്നത് സർവം വ്യാപിച്ചു കിടക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഭഗവാൻ എന്ന് നമുക്കിപ്പോ മനസ്സിലായിട്ടുണ്ട്. 6 തരം വൈഭവങ്ങളുടെ കാര്യം നമ്മൾ പറഞ്ഞു. 6 തരം വൈഭവങ്ങളും ഏറ്റവും കൂടുതൽ ലെവലില് കൃഷ്ണനിലാണുള്ളത്. മാത്രമല്ല കൃഷ്ണൻ തന്നെ പറയുന്നു അഹം ആദിർഹി ദേവാനാം. ഓൾറെഡി നമ്മള് ബ്രഹ്മാവ് പറഞ്ഞതും നമ്മൾ കേട്ടു. അപ്പം നമുക്കറിയാം കൃഷ്ണനാണ് ആദിയായിട്ടുള്ളത്. ഇനിയും നമ്മൾ കേൾക്കും ഞാനാണ് സർവലോക മഹേശ്വരൻ എന്ന് പറയുന്നത്. ഇന്നലെ നമ്മൾ കേട്ടു ഓരോ ജീവജാലങ്ങളിലും ഞാനാണ് ഈശ്വരനായിട്ട് ഉള്ളത് എന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞു. എല്ലാ ജീവജാലങ്ങളിലും ഈശ്വരനായിട്ട് ഞാൻ തന്നെ. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഇനിയും പറയുന്നുണ്ട് സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, എല്ലാവരുടെ ഹൃദയത്തിലും ഞാൻ ഇരിക്കുന്നു എന്ന് ഭഗവാൻ കൃഷ്ണൻ തന്നെ പറയുന്നു, അർജുനനോട് പറയുന്നു. ഇനി നമ്മളുടെ ഓരോരുത്തർക്കും വേണ്ട ഗുണങ്ങൾ, നമുക്ക് നോളജ് കൂടുന്തോറും നമുക്ക് വിനയമാണ് വേണ്ടത്. വിദ്യാ വിനയ സമ്പന്നേ 5.18 പറയുന്നു ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവശ്വപാകേച്ച് പണ്ഡിത സമദർശന. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനാണെങ്കിലും പശുവാണെങ്കിലും ഗവി ആനയാണെങ്കിലും ഹസ്തിനി ബ്രാഹ്മണനാണെങ്കിലും ശുനി ചൈവശ്വപാകേച്ച് നായയാണെങ്കിലും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയാണെങ്കിലും
ആണെങ്കിലും എല്ലാവരെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാൻവിതന്മാരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. വിദ്യ വിനയ സമ്പന്നെ, വിദ്യയുണ്ടെങ്കിൽ വിനയം ഉണ്ടാകും. ഇന്നലെ നമ്മൾ കേട്ടു, ത്രിനാഥപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരിഹി. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളതും അതുപോലെയുള്ള ഹംബിൾ എന്ന് പറയുന്ന അവസ്ഥയാണ്. ഏറ്റവും വിനയം കൂടുതലുള്ളവരെയാണ് ഭഗവാൻ ഇഷ്ടം. ഫാൾസ് ഈഗോ കൊണ്ട് നടക്കുന്നവരെ ഭഗവാൻ ഇഷ്ടമില്ല. അപ്പോഴാണ് നമ്മൾക്ക് ടെസ്റ്റുകളൊക്കെ കൂടുതൽ ഭഗവാൻ തരിക, പരീക്ഷിക്കുക നമ്മളെ. എന്നിട്ട് നമ്മളുടെ ഫാൾസ് ഈഗോ എന്ന് പറയുന്നതിനെ നശിപ്പിച്ചതിന് ശേഷമാണ് നമുക്ക് മുൻപോട്ടുള്ള സ്പിരിച്വൽ വേൾഡിലേക്ക് നമുക്ക് എൻട്രി ഉള്ളൂ. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനീശ്വനി ചൈവശ്വപാക്കേശ പണ്ഡിത സമദർശിന. ഏതു ജീവിയിലും, ആനയിലും, ആനക്കാരനിലും, നായയിലും, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനിലും, ആന പാപ്പാനിലും, ആരിലും ഇരിക്കുന്നത് സെയിം ആയിട്ടുള്ള ഒരേ ചൈതന്യമാണ് നമ്മളുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഉള്ളത്. നമ്മളാണ് നമ്മളുടെ ഉപാസന കൊണ്ട് നമ്മളുടെ ചൈതന്യം വർദ്ധിപ്പിച്ച് കൊണ്ടുവരേണ്ടത്. ചിലപ്പോൾ ഉറുമ്പിനോ അതുപോലെയുള്ളതിനൊക്കെ അതിന്റെ ചൈതന്യം വർദ്ധിപ്പിക്കാൻ ചിലപ്പോ സാധിച്ചില്ല എന്ന് വരും. എന്നിട്ട് പോലും ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, ഗുരുവായൂർ കേശവൻ അതുപോലെയുള്ളത് അവരൊക്കെ ആനിമൽസ് ആയിട്ട് കൂടി, ഗജേന്ദ്രന്റെ സ്റ്റോറി നമ്മൾ കേട്ടിട്ടുണ്ട്, ഇനിയും പറയാം ഞാൻ. അതുപോലെയുള്ള അവരിലൊക്കെ ചൈതന്യം വർദ്ധിപ്പിച്ച് അവര് തന്നെ അതെടുത്തിട്ടുണ്ട്. എത്രയോ പശുക്കൾ ഇന്നും കൂടി കണ്ടു, യമുനാ നദിയിലൂടെ ഒരു പശു ഒഴുകി എല്ലാ ദിവസവും നീന്തി അത് വൃന്ദാവനത്തിൽ എല്ലാ ദിവസവും പോകുന്നു, എല്ലാ ദിവസവും. അതിന്റെ പിക്ചർ ഇന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ചില ആനിമൽസ് അങ്ങനെയുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടാകാം. എന്നിട്ട് കൂടി നമ്മൾ എന്താ ചെയ്യേണ്ടത്, എല്ലാവരിലും ഒരേ ചൈതന്യമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്താ നമ്മൾ ചെയ്യുക, നമ്മള് മീറ്റ് ഈറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്യും. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്, വേറൊരു ജീവിക്കും ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്താണ്, ഭഗവാന്റെ തൃപ്പാദങ്ങളാണ്. അതിനു വേണ്ടിയിട്ടാണ് അത് ജന്മം എടുക്കുന്നത്. അവരവരുടെ കർമ്മഫലങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ജീവജാലങ്ങളും ജന്മം എടുക്കുന്നത്. അപ്പം വൃക്ഷങ്ങളൊക്കെ നമ്മൾ ധാന്യങ്ങളൊക്കെ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കും. വൃക്ഷങ്ങൾക്കൊക്കെ കോൺഷ്യസ്നെസ് ഇത്തിരി കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പാപം ഭുജിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നത്. നമ്മളെ പല വൃക്ഷങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ കൂടി നമ്മൾ ഭഗവാനെ സമർപ്പിച്ചിട്ട് വേണം നമ്മൾ ഭക്ഷിക്കാൻ എന്ന് പറയുന്നത്. ഓൾറെഡി നമ്മൾ വേറൊരു ജീവിയെ നമ്മൾക്ക് ഭക്ഷണമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊല്ലരുത്. എന്തുകൊണ്ടാണ്, വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനീശ്വനി ചൈവശ്വപാക്കേച പണ്ഡിത സമദർശിന. ഓക്കെ, ഇനി 5.20 പറയുന്നു, ന പ്രഹൃഷ്യ പ്രിയം പ്രാപ്യ. ആനന്ദം കിട്ടുമ്പോൾ നമ്മൾ സന്തോഷിക്കും, എന്നിട്ട് ഒക്കെ ഭഗവാൻ തന്നതാണ് എന്ന് പറയും. നോദ്വിജയ പ്രാപ്യ ചാപ്രിയം. അതേസമയം അല്ലാത്തതാണെങ്കിലോ നമ്മൾ വിഷമിക്കുകയും ചെയ്യും. സ്ഥിരബുദ്ധിരസമോധോ ഭ്രമവേ ബ്രഹ്മണി സ്ഥിര. അതേസമയം സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. എന്നാലും നമുക്ക് ചിലവരുടെ നമ്മളുടെ വളരെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ വിയോഗമൊക്കെ നമ്മൾക്ക് വിഷമം സൃഷ്ടിക്കാം. അതൊന്നും വിഷമിക്കരുത് എന്നല്ല പറഞ്ഞത്, ഒരു ലെവലിൽ കൂടുതലാവരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ജസ്റ്റ് ബാലൻസ് ആക്കി വെക്കുക. വളരെ ടഫാണ് ബാലൻസ് ആക്കി വെക്കുക എന്നുള്ളത്. അതിനു വേണ്ടി തന്നെ, ബാലൻസ് വരുന്നതിന് വേണ്ടി തന്നെ ഭഗവാൻ ചിലപ്പോൾ നമ്മളെ പരീക്ഷിക്കുകയും ചെയ്യും. കൂടുതൽ പരീക്ഷണങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുക ഭഗവാൻ നമ്മളെ ഏറ്റുകഴിഞ്ഞു, നമ്മളുടെ ഭഗവാന്റെ കൈകളിൽ എടുത്തു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുക. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ, ന പ്രഹൃഷ്യ പ്രിയം പ്രാപ്യ നോദ്വിജേ പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമോധോ ബ്രഹ്മവേ ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനായോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. അയാള് ഓൾറെഡി ഇറ്റേണൽ ആണ്. മെറ്റീരിയൽ വേൾഡിൽ നിന്ന് അയാള് ഓൾറെഡി സ്ഥിതി ചെയ്യുന്നത് തന്നെ സ്പിരിച്വൽ വേൾഡിലാണ്. ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും, നമ്മളുടെ എല്ലാം ഇടയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും അയാള് മെറ്റീരിയലി അയാള് മുകളിലാണ്, സ്പിരിച്വലിലാണ് അയാള് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, സൗണ്ട് ബ്രേക്ക് ആവുന്നുണ്ട് എന്ന് കംപ്ലൈന്റ് പറയുന്നു. ഏറ്റവും റേഞ്ച് ഉള്ള റൂമിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇനി ഇതിലും കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഫോണിലൂടെയാണ് ക്ലാസ് എടുക്കുന്നത്. മാക്സിമം വോളിയത്തിലാണ് വെച്ചിരിക്കുന്നത്. 5.22 പറയുന്നു, ബ്രേക്ക് ആവുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. കുറച്ച് ബ്രേക്ക് ആവുന്നുണ്ട്. കുറച്ച് ഇങ്ങനെ ബ്രേക്ക് ആയി പോകുന്നുണ്ട്. ഹരേ കൃഷ്ണ. എന്താണ് ചെയ്യേണ്ടത്? ഞാനിപ്പോ 2 പ്രാവശ്യം ഔട്ടായി. എനിക്ക് നെറ്റ് ഇഷ്യൂ ഉണ്ട്, എന്നാലും കേറി വരുന്നുണ്ട്. അയ്യോ, ലീവ് മഴയുടെ ആയിരിക്കും മാതാജി.
ലീവ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ചാൽ ലൈവ് അല്ലേ, ഞാൻ ഇതല്ലേ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയല്ലേ യൂട്യൂബില്, അപ്പൊ നമ്മള് ലീവ് ചെയ്ത് കയറാൻ പറ്റില്ല. ഓക്കെ, ഇനിയും ഇഷ്യൂ ഉണ്ടെങ്കിൽ പറയാം. കേൾക്കുന്നുണ്ട്, ഇതുവരെയും കട്ടായിട്ടില്ല. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി, ചെയ്തോളൂ. ഹരേ കൃഷ്ണ. തീരെ കേൾക്കണില്ലെങ്കിൽ ഒന്ന് പറയാ കേട്ടോ. ഓക്കെ, 5.20. ഓക്കെ, 5.22 പറയുന്നു, യേഹി സംസ്പർശജ ഭോഗാ ദുഃഖയോനയ ഏവതേ ആദ്യന്ത വന്തകൗന്തേയ നതേഷു രമതേ ബുധഃ. ഭഗവാൻ എന്താ പറയുന്നത് നെക്സ്റ്റ്? ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. ഭഗവാൻ പറയുന്നു, നോർമലായിട്ട് നമ്മൾ മെറ്റീരിയൽ ആയിട്ട് വരുന്ന കാര്യങ്ങളിൽ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. ബുദ്ധിയുള്ളവര് അങ്ങനെ നമ്മൾ വിഷമിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നു. ആദ്യത്തെ വന്തകൗന്തേയ നതേഷു രമതേ ബുദ്ധഃ. ബുദ്ധിയുള്ള ആളുകള് ഭൗതിക ഇന്ദ്രിയങ്ങൾ, നമ്മളുടെ സെൻസസ് ആയിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ വിഷമിക്കരുത് എന്ന് പറയുന്നു. പക്ഷെ നമ്മൾക്ക് ചില സമയത്ത് നമ്മൾക്ക് സെൻസസ് ആയിട്ട് ഇപ്പൊ നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാര് എവിടെയെങ്കിലും പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ വിഷമങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഓവറായിട്ട് നമ്മൾ ഹാപ്പി ആവും. നമ്മളുടെ നേച്ചറാണ് അത്. അതിൽ നിന്ന് രക്ഷപ്പെടുക ബുദ്ധിയുള്ളവര് അതില് വീഴില്ല എന്ന ഭഗവാൻ പറയുന്നത്. ഇതിൽ കാണിച്ചിരിക്കുന്ന പിക്ചറില് ഇൻസെക്ട്സ് ലൈറ്റ് കണ്ടിട്ട് അല്ലെങ്കിൽ വിളക്ക് കണ്ടിട്ട് വരുന്ന ഇൻസെക്ട്സ്, അതിനെന്താ സംഭവിക്കുക? അതിന്റെ പ്രാണൻ പോവുകയുള്ളൂ, അത് ആ വിളക്കിൽ കിടന്ന് കത്തിത്തീരുകയേ ഉള്ളൂ. അതുകൊണ്ടാണ് സെൻസസിന്റെ പുറകെ, ദൃഷ്ടി കൊണ്ടാണ് അവര് പോകുന്നത്, കണ്ണുകൊണ്ട് കണ്ടിട്ടാണ് വെളിച്ചം എന്ന് പറഞ്ഞിട്ട് അവര് പോകുന്നത്. നെക്സ്റ്റ് കാണുന്ന പിക്ചറിൽ ഒരു മാനാണ്. മാനിനെ എങ്ങനെയാ വേട്ടയാടുക? നല്ല സംഗീതം കൊണ്ടാണ് വേട്ടയാടുക. മാൻ സംഗീതം കേൾക്കുന്നിടത്ത് വരും. അതുകൊണ്ടാണ് ഇയർ എന്ന് പറയുന്നത്, ചെവി എന്ന് പറയുന്നത്. ഇതിലാണെങ്കിലോ താമരപ്പൂവിലാണെങ്കിലോ വണ്ട് എങ്ങനെയാ വരുന്നത്? അത് ടേസ്റ്റ് കൊണ്ടാണ് വരുന്നത്. ടങ് എന്ന് പറയുന്ന സെൻസ് ആണ് അത് വരുന്നത്. അത് ചിലപ്പോൾ അതിൽ കിടന്ന് ആ പൂവ് അടഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ട് അതിനകത്ത് കിടന്ന് ചത്തുപോയി എന്ന് വരും. അതുപോലെ ടേസ്റ്റ് തന്നെ നോക്കിയിട്ടാണ് ഫിഷ് ആണെങ്കിലും വരുന്നത്, ചൂണ്ടയിൽ കൊത്തുന്നത്. സ്പർശം അന്വേഷിച്ച് വരുന്നതാണ് ആനക്കുട്ടി ഈ കിടങ്ങില് വീണ് കിടക്കുന്നത്. ആനക്കുട്ടി ഇങ്ങനെയാണ് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആ ഒരു ഇതുകൊണ്ട് നമ്മള് വീഴുന്നത്. അതില് ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകള് ഇതില് എന്തുകൊണ്ടാണ് അതില് ബുദ്ധിമാന്മാർ സന്തോഷമില്ലാത്തത്? അതിന് ആദിയുമുണ്ട് അവസാനവുമുണ്ട്. അതുകൊണ്ടാണ്, അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയുണ്ട് അവസാനവുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതില് ഒരിക്കലും സന്തോഷം കൊള്ളരുത് എന്ന് ഭഗവാൻ പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്. ഇനി നമ്മള് ഈ വേൾഡിൽ ജീവിച്ചിരിക്കുമ്പോ തന്നെ ബ്രഹ്മ നിർവാണം എന്ന് പറയുന്ന അവസ്ഥ, ഫൈനൽ ആയിട്ടുള്ള ബ്ലിസ് എന്ന് പറയുന്നതില് എങ്ങനെയാണ് എന്നുള്ളത് 5.25 പറയുന്നു, ലഭന്തേ ബ്രഹ്മ നിർവാണം ഋഷയ ക്ഷീണകൽമഷ ചിന്നദ്വൈത യഥാത്മാന് സർവഭൂത ഹിതേരഥഃ. ആർക്കൊക്കെയാണ് അത് കിട്ടുക? ലഭന്തേ ബ്രഹ്മ നിർവാണം. കിട്ടുന്നത് ആർക്കാണ് ബ്രഹ്മ നിർവാണം എന്ന് പറയുന്നത്? സമാധി എന്ന് പറയുന്ന സന്തോഷം, മാക്സിമം ആനന്ദം, സച്ചിദാനന്ദം എന്ന് പറയുന്ന ആനന്ദം എപ്പോഴാണ് കിട്ടുക? ഋഷയ ക്ഷീണകൽമഷ, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവർക്കും, എന്ന് വെച്ചാൽ ആത്മാരാമൻ എന്ന അവസ്ഥ. സ്വന്തം ആത്മാവിൽ മാത്രം രമിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും എന്റെ ബിസിനസ് അല്ല എന്ന് വിചാരിക്കുക. നോ ഗോസിപ്പിങ്, എനിക്ക് ആരെന്ത് ചെയ്താലും. പക്ഷെ സർവഭൂതഹിതേരഥ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് വരണം എന്ന് നമ്മൾ ചിന്തിക്കുക. ചിന്നദ്വൈത, എല്ലാത്തിലും സുഖവും ദുഃഖവും എല്ലാം ഒരുപോലെ കാണാൻ കഴിയുന്നവർക്ക്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും, സർവപാപങ്ങളിൽ നിന്നും ക്ഷീണകൽമഷ പാപങ്ങളിൽ നിന്നും വിട്ടിരിക്കുന്നവർക്കും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. എന്തൊക്കെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്വങ്ങൾക്ക് അതീതരായവരും, സുഖവും ദുഃഖവും അല്ലെങ്കിൽ ഡൗട്ട്സ് അതുപോലെയുള്ള നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും ബാലൻസ്ഡ് ആയിട്ടുള്ളവരും, ഋഷയ ക്ഷീണകൽമഷ, ഋഷയ മനസ്സ് തന്നിൽ തന്നെ വെച്ചിരിക്കുന്ന, ഋഷി എന്ന് പറയുന്നത് പോലത്തെ മനസ്സ് വെച്ചിരിക്കുന്നവരും, ക്ഷീണകൽമഷ പാപങ്ങളിൽ നിന്നുമെല്ലാം അകന്നിരിക്കുന്നവരും, പാപപ്രവർത്തികളിൽ ഏർപ്പെടാത്തവര്, ചിന്നദ്വൈത യഥാത്മാന് സർവഭൂത ഹിതേരഥഃ, എല്ലാ ഭൂതങ്ങളുടെയും ഹിതത്തിന് വേണ്ടി മാത്രം
പ്രവർത്തിക്കുന്നവർക്കും ബ്രഹ്മനിർവാണം ലഭന്തേ, ബ്രഹ്മനിർവാണം ഇങ്ങനെയുള്ളവർക്ക് ഈ ജന്മത്തിൽ തന്നെ ബ്രഹ്മനിർവാണം തന്നെയാണ് ഭഗവാൻ തരുന്നത്. ഓക്കെ, കാമക്രോധ വിയുക്താനാം 5.26 പറയുന്നു, യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. ഇത് രാധഗോവിന്ദ ടെമ്പിളിലെ ഡീറ്റീസ് ആണ് മാംഗ്ലൂരുള്ളത്. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ, കാമവും ക്രോധവും എല്ലാം ഒഴിഞ്ഞ്, കാമവും പിന്നെ ക്രോധമായി മാറുന്ന കാമമാണ് നമ്മളുടെ ശത്രു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. കാമയേശ ക്രോധയേശ രജോ ഗുണ സമുദ്ഭവ, രജോ ഗുണത്തിൽ നിന്നുണ്ടായിട്ടുള്ള കാമം എന്ന് പറയുന്നത് ആസക്തി, അത് ഒഴിഞ്ഞ് വിമുക്താനാം യതീനാം യതചേതസാം, യതി എന്ന് പറയുന്നത് പോലെ സന്യാസി എന്ന് പറയുന്ന മനസ്സുള്ളവർക്ക്, പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. എന്താണ് പരമപദം എന്ന് പറയുന്നത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം തന്നെയാണ് പരമപദം എന്ന് ഭഗവാൻ പറയുന്നത്. നമ്മൾ വൈകുണ്ഠം വരെ പോയി കഴിഞ്ഞാൽ തന്നെ, വൈകുണ്ഠം നമ്മളുടെ ബ്രഹ്മലോകത്തിനും മുകളിലാണ് വൈകുണ്ഠം എന്ന് പറയുന്നത്. അവിടെ പോയാൽ പോലും നമുക്ക് ചിലപ്പോ തിരിച്ചു വരേണ്ടി വരും. എക്സാമ്പിൾ എന്താണ്? നമ്മൾക്കറിയാം ജയവിജയന്മാരുടെ സ്റ്റോറി. സനകാദി മഹർഷിമാര് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് വൈകുണ്ഠത്തിലേക്ക് പോയ സമയത്ത് ജസ്റ്റ് ഒരു പുരികം കൊണ്ടാണ് അവര് ദേഷ്യം കാണിച്ചത് ജയവിജയന്മാര്. എന്തിനാണ് അകത്തേക്ക് കയറി വരുന്നത് എന്ന് ചോദിച്ചിട്ട്. ഇപ്പം മഹർഷിമാര് പറഞ്ഞു, സനകാദി മഹർഷിമാർ 5 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഏറ്റവും രുദ്രനും കൂടി മുൻപുണ്ടായവരാണ് ഈ സനകാദി മഹർഷിമാര്. അപ്പം അവര് അവിടെ ചെന്ന സമയത്ത് ഈ ജയവിജയന്മാർ ഇങ്ങനെ ദേഷ്യം കാണിച്ചപ്പോ, വൈകുണ്ഠത്തില് ദേഷ്യം പാടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവര് ശപിച്ചത്. നിങ്ങള് ദേഷ്യം എവിടെയാ കാണിക്കുന്നത്? മനുഷ്യലോകത്തിലാണ്, അവിടേക്ക് പോയി ജനിച്ചോളൂ എന്ന് പറഞ്ഞ് ശാപം കൊടുത്തത്. അവസാനം ശാപമുക്തിയും അവര് തന്നെ കൊടുത്തു. 3 ജന്മം വളരെയധികം വൈരാഗ്യത്തോടുകൂടി ഭഗവാനെ സ്മരിച്ചതിന് ശേഷം 3 ജന്മം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ജയവിജയന്മാരായിട്ട് വൈകുണ്ഠത്തിലേക്ക് വരാം എന്ന് അവർക്ക് മോക്ഷപ്രാപ്തിയും കൊടുത്തു. അവരാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. വരാഹസ്വാമിയും നരസിംഹമൂർത്തിയുമാണ് അവരെ വധിച്ചത്. പിന്നെ ദേഷ്യത്തോടുകൂടി അവര് വൈരത്തോടുകൂടിയാണ് ഭഗവാനെ കണ്ടത്. അതുകൊണ്ട് വൈരമാണ് ഏറ്റവും തീവ്രതയുള്ളത്. അതുകൊണ്ടാണ് വേഗം എന്ന് പറഞ്ഞതിന് വേണ്ടിയിട്ട് വൈരം കൊടുത്തത് അവർക്ക് മനസ്സിൽ. ക്രോധമാണ് അവര് സനകാദി മഹർഷിമാരോട് കാണിച്ചത്. അതുകൊണ്ട് പിന്നെ ആരാണ്? രാവണനും ത്രേതായുഗത്തില് രാവണനും കുംഭകർണനും ശ്രീരാമസ്വാമിയാണ് അവരെ വധിച്ചത്. പിന്നെ വന്നത് കൃഷ്ണൻ ദ്വാപരയുഗത്തില് ശിശുപാലനും ദന്തവക്രനും ഭഗവാന്റെ തന്നെ കസിൻസ് ആയിട്ട് വന്നു. അവരും ഭഗവാനോട് വളരെയധികം വൈരം കാണിച്ചതിന് ശേഷം ഭഗവാന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് അവർക്ക് അവസാനം മോക്ഷം കൊടുത്തു. അതുകൊണ്ട് നമ്മള് ദേഷ്യം എന്ന് പറയുന്നതൊക്കെ, ക്രോധം എന്ന് പറയുന്നതൊക്കെ കാമ ക്രോധങ്ങൾ ഒഴിഞ്ഞ് എന്നതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്. ക്രോധം എന്ന് പറയുന്നത് വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഒരു ആവശ്യമില്ലാത്ത ഒരു ഫീലിംഗ് ആണ്. ആസക്തി എന്ന് പറയുന്നത്, ഗോലോകത്തിന് മുൻപ് ഒരു റിവർ ഉണ്ട്, അതില് ആസക്തി ഡിസയേഴ്സ് എന്ന് പറയുന്നത് തൃഷ്ണ നദിയാണത്. തൃഷ്ണ എന്ന് പറയുന്നത് അതിൽ ഒഴുക്കിയാൽ മാത്രമേ നമുക്ക് ഗോലോകത്തേക്ക് പ്രവേശനമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് 5th ലെസൺ ആയിട്ടുള്ളൂ. എന്നിട്ട് കൂടി ഭഗവാൻ പറയുന്നു, കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടുകൂടി ഡിസിപ്ലിൻഡ് ലൈഫ് ചെയ്യുക. എല്ലാം ഫുൾ ലസ്റ്റ് എന്ന് പറയുന്ന ടീനേജേഴ്സ് ഒക്കെ പറയുന്നത് പോലെ അങ്ങനെയല്ല. അച്ചടക്കത്തോടുകൂടി പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന, ആത്മസാക്ഷാത്കാരം നേടിയവർക്ക്, ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ ഭഗവാൻ ആരാണ്, എന്റെ ഡ്യൂട്ടി എന്താണ് എന്ന് മനസ്സിലാക്കിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. ഈസിയ ആണോ എന്ന് ചോദിച്ചാൽ 9th ലെസണിൽ ഭഗവാൻ പറയുന്നുണ്ട്, സുസുഖം കർത്തും അവ്യയം എന്ന് പറയുന്നുണ്ട്. വളരെ ഈസിയാണ് ഭക്തിയുടെ മാർഗം എന്ന് പറയുന്നു. പക്ഷെ ആദ്യം തന്നെ ഭക്തിയിലേക്ക് ഒന്ന് കടന്ന് ആ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. ഇപ്പൊ ഇന്ന് നമ്മളൊരു മാല ജപിച്ചു, നാളെയും ഒരു മാല ജപിച്ചു, 3ാമത്തെ ദിവസം നമ്മൾ 2 മാല എക്സ്ട്രാ ജപിക്കണം എന്ന് നമുക്ക് തോന്നി. അങ്ങനെ ആ ഒരു കൺസിസ്റ്റൻസി കൂട്ടി വരാൻ നമ്മൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മളുടെ മനസ്സ് ഭഗവാനിന്റെ സുനിശ്ചിതമായി കഴിഞ്ഞാൽ, ഭഗവാനാണ് ആശ്രയം, വിശ്വാസം എല്ലാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് നമ്മൾക്ക് ഈസി ആയിട്ട് സുസുഖം
സാക്ഷാത്കാരത്വം അവ്യയം. വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് പോകാം. ഈവൻ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പോയി ഭക്തിപൂർവ്വം ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ മോക്ഷപ്രാപ്തിയാണ് കൊടുക്കുന്നത്. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമയാണെങ്കിലോ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്ന് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവാന്റെ അടുത്ത് നിന്ന് ഭഗവത് ധാമത്തിൽ നിന്ന് ദൂരെയാണെങ്കിൽ കൂടി നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. എപ്പോഴും ഒരു അമ്മ തൊട്ടിലിൽ കിടക്കുന്ന ഒരു കുഞ്ഞിന്റെ ഒരു അമ്മയാണെങ്കിൽ ഏത് നേരവും അമ്മയ്ക്ക് ടെൻഷൻ ആയിരിക്കും. അത് ഉറങ്ങിയിട്ടുണ്ടോ, അതിന് വിശക്കുന്നുണ്ടോ, അത് കരയുന്നുണ്ടോ, എന്ത് ജോലി ചെയ്യുമ്പോഴും അമ്മയുടെ മനസ്സ് തൊട്ടിലെ കുഞ്ഞിന്റെ അടുത്തായിരിക്കും. അതുപോലെയാണ് നമ്മള് ഭഗവാനെ ധ്യാനിക്കേണ്ടത് എന്ന് പറയുന്നത്, തൊട്ടിലെ കുഞ്ഞു പോലെ തന്നെ. അപ്പോഴാണ് നമ്മളുടെ മനസ്സ് സദാ ഭഗവാന്റെ അടുത്ത് തന്നെ കാന്തം പോലെ ആശ്രയിച്ചു കഴിഞ്ഞാൽ, അട്രാക്ട് ആയി കഴിഞ്ഞാൽ, പിന്നെ ഭഗവാൻ നമ്മളുടെ അടുത്ത് നിന്ന് അട്രാക്ട് ആയിട്ട് വേറെ എവിടെയും പോവില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മള് പിണച്ചു വെച്ച കാലും ഒക്കെയുള്ള കാലിക്കോലൊക്കെ വെച്ചിട്ടുള്ള ഭഗവാനെ നമ്മള് ധ്യാനിക്കുക എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞത്. പിണച്ചു വെച്ചിരിക്കുന്ന കാലുകൊണ്ട് ഒരാൾക്ക് പെട്ടെന്ന് ഓടാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഹൃദയത്തിനുള്ളില് പിണച്ചു വെച്ചിരിക്കുന്ന കാലോടുകൂടി ഭഗവാൻ വന്നു കഴിഞ്ഞാൽ ഹരിശ്ചിത്തം സമാശ്രയേ ഹരി വന്നിരിക്കും എന്ന് നമ്മൾ കേട്ടു. ശ്രവണം കൊണ്ട് മാത്രം യസ്യ ശ്രവണ മാത്രേന ഹരിശ്ചിത്തം സമാശ്രയ. ജസ്റ്റ് കേൾക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ ഹൃദയത്തിൽ വന്നിരിക്കുന്നു എന്നുണ്ടെങ്കിൽ ഭഗവാൻ ആ പിണച്ച കാലുകൊണ്ട് നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തില് വന്നിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ നമ്മൾക്ക് ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം എന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോ ചിലപ്പോൾ ഫെയിലിയർ ആയിരിക്കും, പൈസ ഉദ്ദേശിച്ചതുപോലെ നമ്മളുടെ കയ്യിലുണ്ടാവില്ല, എന്നാൽ കൂടി നമുക്കത് ക്ലേശം എന്ന് പറയുന്നത് നമുക്ക് അനുഭവപ്പെടില്ല. നമ്മൾ വളരെ ഈസി ആയിട്ട് പോകും. ഒക്കെ ഭഗവാൻ തന്നതാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ്, ഭഗവാന്റെ ഇച്ഛ എന്ന് പറഞ്ഞിട്ട് സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. ജീവിച്ചിരിക്കുമ്പോ തന്നെ ബ്രഹ്മനിർവാണം എന്ന് പറയുന്നതാണ്. എന്തു തന്നെയാണെങ്കിലും സാരമില്ല, ഒക്കെ ശരിയാവും എന്ന് പറഞ്ഞ നമ്മളുടെ ഒരു പോസിറ്റീവ് മെന്റാലിറ്റി, ഒക്കെ ഭഗവാൻ അറിയാം എന്ന് പറയുന്ന ആ ഒരു മെന്റാലിറ്റിയാണ് ബ്രഹ്മനിർവാണം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏറ്റവും വളരെ സ്വീറ്റ് ആയിട്ടുള്ള പീസ് ഫോർമുല എന്ന് പറയുന്ന ശ്ലോകമാണ്, ലാസ്റ്റ് ശ്ലോകമാണ് 5.29. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഭഗവാൻ എന്താണ് ഭോക്താരം യജ്ഞ തപസാം? നമ്മൾ ചെയ്യുന്ന യജ്ഞമാണെങ്കിലും ധ്യാനമാണെങ്കിലും തപസ്സാണെങ്കിലും യജ്ഞ തപസാം ഭോക്താരം, അതെല്ലാം അനുഭവിക്കുന്നത്, സൂപ്പർ എൻജോയർ എന്ന് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എൻജോയ് ചെയ്യുന്നത് ഭഗവാനാണ്. നമ്മളാണ് ജപിക്കുന്നത്, ഒരു മാല ജപിക്കുന്നു, അല്ലെങ്കിൽ നമ്മള് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നു, അല്ലെങ്കിൽ എന്താണ് നമ്മൾക്ക് ചെയ്യാനുള്ളത് അതെല്ലാം മാല കെട്ടുന്നു, എല്ലാം ആരാണ് എൻജോയ് ചെയ്യുന്നത്? ഭഗവാനാണ് എൻജോയ് ചെയ്യുന്നത്. എവിടെ ഇരുന്നിട്ട്? നമ്മളുടെ തന്നെ ഹൃദയത്തിൽ ഇരുന്നിട്ട്. അതുകൊണ്ടാണ് പണ്ടൊക്കെ അച്ഛനമ്മമാര് പറയാറുണ്ട്, നമ്മൾ ഇപ്പൊ കൊച്ചായിരുന്ന സമയത്ത്, ഭഗവാനെ നോക്കൂ, കണ്ണടച്ച് ധ്യാനിക്കൂ എന്നല്ലേ നമ്മളോട് അമ്പലത്തിൽ പോകുമ്പോ അച്ഛനമ്മമാര് പറഞ്ഞുകൊണ്ടിരുന്നത്. തൊഴുക, എന്നിട്ട് കണ്ണടച്ച് തൊഴുക എന്ന് പറയുന്ന, ധാരാളം മനസ്സിനുള്ളില് കണ്ടുകൊണ്ട് തൊഴുക എന്ന് പറയും. എന്തിനു വേണ്ടിയിട്ടാണ്? അതേ ചൈതന്യമാണ് നമ്മളുടെ ഹൃദയത്തിനുള്ളിലുമുള്ളത്. നമ്മളുടെ ഉള്ളില് നമ്മളുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ നമ്മൾക്ക് കണ്ണ് വേണം. അതേസമയം കണ്ണ് അടച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ കിട്ടുള്ളൂ. നമ്മൾക്ക് ഉള്ളിൽ തന്നെയുണ്ട് ഭഗവാൻ. അതാണ് ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം. ഭഗവാൻ തന്നെയാണ് പറയുന്നത്, എല്ലാ ലോകത്തിനും മഹേശ്വരനായിട്ടുള്ളത് ഞാൻ തന്നെ. പരമ ഈശ്വര പരമകൃഷ്ണ പരമേശ്വരൻ എന്ന് തന്നെയാണ് ബ്രഹ്മാവ് പറയുന്നത്. ഇപ്പൊ ഭഗവാൻ സ്വയം പറയുന്നു, സർവലോക മഹേശ്വരൻ. നീ എന്നെ കൃഷ്ണ എന്ന് വിളിച്ചു, അല്ലെങ്കിൽ നീ എന്നെ സഖാവേ എന്ന് വിളിച്ചു, ചങ്ങാതി എന്ന് വിളിച്ചു, എന്നാലും ഞാൻ ആരാണ്? ഞാൻ സർവലോക മഹേശ്വരനാണ്. സുഹൃദം സർവഭൂതാനം, എല്ലാ ലിവിങ് എൻറ്റിറ്റീസിനും ബെസ്റ്റ് ഫ്രണ്ട് ഞാൻ തന്നെയാണ്. ഇത് മനസ്സിലാക്കുന്ന ആൾക്ക് ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. നമ്മളുടെ ഭഗവത്ഗീതയിലെ പീസ് ഫോർമുല എന്ന് പറയുന്നതാണ് ഇത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, ബൈ ഹാർട്ട് ആക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ബൈ ഹാർട്ട് ആക്കുന്നതല്ല കാര്യം, മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഭോക്താരം യജ്ഞ തപസാം
സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി പൃച്ഛതി. ഇത് മനസ്സിലാക്കുന്ന ഒരാള് എപ്പോഴും ശാന്തിയിലിരിക്കും. നമ്മൾക്കറിയാം ഏറ്റവും വലിയ മഹേശ്വരനാണ്, ഭോക്താവാണ്, നമ്മളുടെ എല്ലാവരുടെയും എൻജോയ് ചെയ്യുന്നതാണ്. അത് നമ്മളുടെ സുഹൃത്താണ്, ബെസ്റ്റ് ഫ്രണ്ട് ആണ്. നമുക്ക് എന്തും പറയാം. നമ്മളിപ്പോ ചിലപ്പോ അച്ഛനോടോ അമ്മയോടോ ഒക്കെ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും നമ്മള് ഫ്രണ്ട്സിനോട് ഡിസ്കസ് ചെയ്യും. ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് ഓൾറെഡി ആരും ഇല്ല എന്ന് വിചാരിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇത്രയും വലിയ കാരണോദകശായി വിഷ്ണു നമ്മൾ കാണുന്നു. എത്രയോ ബ്രഹ്മാണ്ടങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ഭഗവാൻ ജസ്റ്റ് നമ്മളുടെ ഫ്രണ്ട് ആണ്, ബെസ്റ്റ് ഫ്രണ്ട് ആണ്. ഭഗവാൻ തന്നെ പറയുന്നു, ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഇത് മനസ്സിലാക്കുന്ന ആൾക്ക് അഭ്യുദയ കാംക്ഷിയുമാണ്, സർവലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ തപസ്സിന്റെയും യജ്ഞത്തിന്റെയും ഭോക്താവുമാണ്. ഇത് വിശ്വസിക്കുന്ന ഒരാള്, മനസ്സിലാക്കുന്ന ഒരാള് ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. എന്തെല്ലാം കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിൽ തന്നെ, ചിലപ്പോൾ നമ്മളുടെ കുട്ടികളുടെ മാരേജ് അല്ലെങ്കിൽ നമ്മളുടെ ജോലി അല്ലെങ്കിൽ നമ്മൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾക്ക് ഭഗവാൻ ഉണ്ട് പറയാനായിട്ട്. ഭഗവാൻ ഇതെല്ലാം അറിയാം, ഭഗവാൻ തന്നിട്ടുള്ളതാണ് ഇതെല്ലാം. ചിലപ്പോൾ നമ്മളെ പരീക്ഷിക്കുകയായിരിക്കും ഭഗവാൻ എന്ന് പറയുന്നത്. നമ്മളുടെ കർമ്മഫലം കൊണ്ടായിരിക്കും നമ്മൾ ചിലപ്പോ അനുഭവിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഭഗവാനിൽ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് ഉണ്ടാവുക? പൂർണ്ണമായ ശാന്തിയാണ് നമുക്ക് കിട്ടുക. ഭഗവാനാണ്, ഇതാണ് കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന് പറയുന്നതിന്റെ തീം എന്ന് പറയുന്നത്. ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മളുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. ഇതാണ് കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന് പറയുന്നതിന്റെ തീം എന്ന് പറയുന്നത്. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഇതിലെ ഈ കാണുന്നത് ഗോവർദ്ധന പർവ്വതമാണ്. ഗോവർദ്ധന പർവ്വതം നമുക്കറിയാം 7 ദിവസം ഭഗവാൻ ഇന്ദ്രദേവൻ മഴ വർഷിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഭഗവാൻ എല്ലാവരെയും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നന്ദഗോപുരമൊക്കെ യജ്ഞം ചെയ്യാൻ തുടങ്ങി. ആർക്ക് വേണ്ടിയിട്ടാണ്? മഴ പെയ്യ്ക്കാൻ വേണ്ടിയിട്ട്, ദേവേന്ദ്രന് വേണ്ടിയിട്ട് യജ്ഞം ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഭഗവാൻ പറഞ്ഞു, നമ്മൾക്ക് പുല്ലും വെള്ളവും എന്താണോ വേണ്ടത് ഇതെല്ലാം തരുന്നത് ഗോവർദ്ധന പർവ്വതമാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ തന്നെ ഗോവർദ്ധന പർവ്വതത്തിന്റെ രൂപമെടുത്ത് വന്നിട്ട് ഈ നിവേദ്യങ്ങളെല്ലാം സ്വീകരിച്ചു. വലിയ വായൊക്കെ ആയിട്ട് വലിയ ഇതായിട്ട് നിവേദ്യങ്ങളൊക്കെ സ്വീകരിച്ചു. അതാണ് അന്നക്കൂട്ട് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ആ നിവേദ്യമെല്ലാം സ്വീകരിച്ച സമയത്ത് ദേവേന്ദ്രന് ദേഷ്യം വന്നു. ഇതൊരു കുഞ്ഞ് കുട്ടിയാണല്ലോ, ഇത് ഇത്രയെല്ലാം ചെയ്യാനുള്ള അഹങ്കാരം എന്ന് പറഞ്ഞിട്ട് ദേവേന്ദ്രൻ മഴ വർഷിച്ച സമയത്ത് ഭഗവാൻ എന്താ ചെയ്തത്? ഗോവർദ്ധന പർവ്വതം തന്നെ കുടയാക്കി എടുത്തിട്ട് അനന്തനോട് പറഞ്ഞു, താഴെ ഈ ഗോവർദ്ധന പർവ്വതത്തിന്റെ ഇത്രയും ഏരിയയിൽ ചുരുണ്ടുകൂടി ഇങ്ങനെ റൗണ്ട് ആയിട്ട് കിടക്കാൻ പറഞ്ഞു, വെള്ളം അകത്ത് വരാത്ത രീതിയിൽ. എന്നിട്ട് സുദർശന ചക്രത്തോട് പറഞ്ഞു, മുകളിൽ നിന്ന് വരുന്ന വെള്ളമെല്ലാം താഴെ വീഴാതെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് ഓർഡർ കൊടുത്തു. ഇത് ചെയ്തു കഴിഞ്ഞിട്ടാണ് 7 ദിവസം ഭഗവാൻ ചെറിയ ഫിംഗറിൽ ഗോവർദ്ധന പർവ്വതം എടുത്ത് കുടയായിട്ട് പിടിച്ച് നിന്നത്. അപ്പം ഈ സ്റ്റോറി കൊണ്ട് നമുക്ക് എന്താ മനസ്സിലാകുന്നത്? ഭഗവാൻ ഡെമി ഗോഡ്സിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒക്കെ ഞാനാണ് പരമാധികാരി, എന്റെ അടുത്ത് വന്നാൽ മതി. ഇപ്പൊ രാജാവിന്റെ അടുത്ത് നമ്മൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ രാജാവ് പരിവാരങ്ങളോടുകൂടി വരികയും ചെയ്യും. എന്താണോ വേണ്ടത് നമുക്കത് തരികയും ചെയ്യും. അതുപോലെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മള് ഗാർഡിനോടോ അല്ലെങ്കിൽ PAയോടോ ഒന്നും നമ്മൾ നേരിട്ട് നമുക്ക് ഭഗവാനോട് കണക്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററോട് ഒക്കെ കണക്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ താഴെയുള്ളവരെ ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലാത്തതുപോലെ തന്നെ ഡെമി ഗോഡ്സിന്റെ അടുത്ത് പോകുന്നതിനും ഞാനാണ് പരമാധികാരി എന്ന് ഭഗവാൻ പറഞ്ഞു തന്നതാണ് ഈ ഗോവർദ്ധന ലീല എന്ന് പറയുന്നത്. ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇങ്ങനെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. മനസ്സിലായോ എല്ലാവർക്കും? ആരെങ്കിലൊക്കെ ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറയൂ അവരവരുടെ. മനസ്സിലാവുന്നുണ്ട് മാതാജി. ഓക്കെ, മനസ്സിലാവുന്നുണ്ട് മാതാജി. നല്ലപോലെ മനസ്സിലാവുന്നുണ്ട് മാതാജി, നല്ലപോലെ മനസ്സിലാവുന്നുണ്ട്, നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട് ആ കൃഷ്ണന്റെ സാന്നിധ്യം. വളരെ നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ഉണ്ടോ ആർക്കെങ്കിലും? ഉണ്ടായിരുന്നു, പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഇതിനകത്ത് നമ്മള് 29 എന്ന് പറഞ്ഞ അവസാനത്തെ ഇതിനകത്തെ ഈ ഫ്രണ്ട് എന്നുള്ള നിലയിൽ കാണുന്നെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
അപ്പോഴ് അങ്ങനെ പറയുമ്പോഴത് സുഹൃതം സർവഭൂതാനാം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അത് സുഹൃത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അർത്ഥമാണോ ഈ സുഹൃതം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്കിന്? എല്ലാ സുഹൃത്ത്, സുഹൃതമല്ല, സുഹൃത്ത്. ആ, സുഹൃതം, സുഹൃത്ത് എന്നുള്ള വേർഡാണ്. സർവഭൂതാനാം എന്ന് വെച്ചാല് എല്ലാ ലിവിങ് എൻറ്റിറ്റീസും സുഹൃത്താണ്. ഞാൻ അഭ്യുദയകാംക്ഷിയാണ്. വേറെ എന്താ അതില് ഡൗട്ട് വരാൻ? സുഹൃത്ത് എന്ന് തന്നെയാ പറഞ്ഞിരിക്കുന്നത്. സുഹൃത്ത്, ഫ്രണ്ട് എന്നാണ് അതിന്റെ വേർഡ് മീനിങ്. ഒരു ദം എന്ന് പറഞ്ഞിട്ട് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് സുഹൃതം, സുഹൃത്ത്, അത് സംസ്കൃതം അല്ലേ പ്രഭുജി? എനിക്ക് ഇനി വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നു. പറഞ്ഞോളൂ. 5:5 ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നു എന്ന് പറഞ്ഞിട്ട് 5:5 ഈ 25 പറയുന്നുണ്ടായിരുന്നു. അത് രണ്ടും എന്തുവെന്നുള്ള പറയണ? 5 എന്ന് പറയുന്നത് ഇതിലാണ് 5 കഴിഞ്ഞാൽ നമ്മൾ 5, 6 നോക്കിയിട്ടുള്ളൂ. നമ്മള് എല്ലാ ശ്ലോകങ്ങളൊന്നും എടുക്കുന്നില്ലല്ലോ പ്രഭുജി. നമ്മൾ നിർദ്വന്ദ്വോ എന്ന് പറഞ്ഞതാണോ? 5:3 ദ്വന്ദ്വം എന്ന് പറയുന്നത് സുഖദുഃഖങ്ങൾ, ജയാപജയങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങളാണ് ദ്വന്ദ്വം എന്ന് പറയുന്നത്. ഒരു വേർഡിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള നെക്സ്റ്റ് വേർഡ്, ദുഃഖം, സുഖം, അതുപോലെയുള്ളത്, ചൂട്, തണുപ്പ്, ശീതോഷ്ണം, അതുപോലെ വരുന്ന വേർഡ്സ് ആണ് ദ്വന്ദ്വം എന്ന് പറയുന്നത്. നമ്മള് ഇപ്പൊ ഉദ്ധവരോട് ഭഗവാൻ പറയുന്നുണ്ട്, ലാസ്റ്റ് ഉദ്ധവ ഗീതയില് ഉദ്ധവരോട് പോയി ബദ്രികാശ്രമത്തിൽ പോയി ജീവിക്കൂ, ലാസ്റ്റ് ടൈം അവിടെ സ്പെൻഡ് ചെയ്യൂ, എല്ലാവർക്കും ഭാഗവതം പറഞ്ഞു കൊടുത്ത് ജീവിച്ച് തീർക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഭഗവാൻ പറയുന്നത് ദ്വന്ദ്വങ്ങളിൽ നിന്ന് മുക്തനായി ജീവിക്കൂ. എന്താന്ന് വെച്ചാല് അവിടെ വളരെയധികം തണുപ്പും അധികം ചൂടില്ലാത്ത അവസ്ഥയാ. തണുപ്പ് എന്ന് പറയുന്നത് സഹിക്കാനാവാത്ത അവസ്ഥയാ, ഐസ് വീഴുന്ന അവസ്ഥയാ. എന്നിട്ട് കൂടി ഭഗവാൻ പറയുന്നത് എന്താണ്? ദ്വന്ദ്വങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് അവിടെ നിൽക്കൂ എന്നാ പറയുന്നത്. ഭഗവാന് എന്ത് തന്നെയാണെങ്കിലും, നമ്മളിപ്പോ വലിയ ചൂടാണെങ്കിലും വലിയ തണുപ്പാണെങ്കിലും ജയമാണെങ്കിലും പരാജയമാണെങ്കിലും എന്തു തന്നെയാ, സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും ബാലൻസ് ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. ഒഴിഞ്ഞ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ബാലൻസ്ഡ് എന്ന് പറയുന്ന അവസ്ഥ. അതാണ് ദ്വന്ദ്വം എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. അത് 25 അങ്ങനെ ഒരു വന്ദേ ബ്രഹ്മനിർവാണം ഋഷയക്ഷീണകൽമഷ ചിന്നദ്വൈത യഥാത്മാന സർവഭൂത ഹിതേരസഹ. ഇതില് ദ്വന്ദ്വം എന്ന് പറഞ്ഞിരിക്കുന്നത് സംശയങ്ങളിൽ ഉത്ഭവിക്കുന്ന ദ്വന്ദ്വങ്ങൾക്ക് എതിരായി അതീതമായവരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്കാണ്, ബാലൻസ്ഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ബ്രഹ്മനിർവാണം ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. എന്തെങ്കിലും കണ്ടാൽ വേഗം ദുഃഖിതനാവുകയും വേഗം സുഖത്തിലേക്ക് പോവുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു കിഡീഷ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് മെച്യൂർ എന്ന് പറയുന്നത്. നമ്മളുടെ മനസ്സ് മെച്യൂരിറ്റിയിലേക്ക് കൊണ്ടുവരാനാണ്. എസ്പെഷ്യലി നമ്മളോട് എന്ന് പറയുന്നത് അർജുനനോട്, ആ സമയത്തുള്ള അർജുനനോട് പറയുന്നത്, ഇപ്പൊ തോറ്റു പോകാം എന്നൊക്കെ തോന്നാം, അതല്ലെങ്കിൽ തോൽക്കുക എന്ന് ചിലപ്പോ അർജുനൻ അറിയാം തോറ്റു പോവില്ല എന്നുള്ളത്. പക്ഷെ എന്താണ് ദുഃഖകാരണം? മെയിൻ ആയിട്ട് ഭീഷ്മരെ കൊല്ലുക, ദ്രോണരെ കൊല്ലുക, കൊച്ചു കുട്ടികളെ കൊല്ലുക, ഇതൊക്കെ അർജുനന് സങ്കടമുണ്ടാക്കും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ദ്വന്ദ്വങ്ങളിൽ നിന്ന് മുകളിലേക്ക് വരാൻ പറയുന്നത്. ഇതൊക്കെ നടന്നോളും, സ്വന്തം ഡ്യൂട്ടി മാത്രം ചെയ്യുക എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ.